ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. കൃഷ്ണ മാതാജി പ്രണാമ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളെ മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് പ്രാർത്ഥനയിലേക്ക് കടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരു ദീനദാരിണം ശ്രീചൈതന്യമീശ്വരം. ജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം തദാതി സഭാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിതം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹന ലളിതാ ശ്രീവിശാഖാനിം താംശ വേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേച്ഛ കൃപാ സിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസ്വദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭാതിക്ക് ജയ ഗുരുദേവ് ജയ അനന്ത കോടി വൈഷ്ണവ ഭക്തർക്ക് ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഇന്നലെ നമ്മള് എവിടെ വരെ എടുത്ത ഏത് സ്ലൈഡ് വരെ ഓർമ്മയുണ്ടാ? നമ്മള് 29-ാമത്തെ പേജിലാണ്. പേജ് മാറിപ്പോയി. ശ്ലോകം 3 34 പേജല്ലേ? 36-ാമത്തെ പേജിൽ. 36-ാമത്തെ പേജില് മേലത്തെ കണ്ണിയ ലാസ്റ്റ് ഭാഗം. യഥാർത്ഥ ഭക്തനറിയാം ഒരു വസ്തുവും കൃഷ്ണനിൽ നിന്ന് സ്വതന്ത്രമല്ല എന്നും തന്മൂലം എല്ലാം കൃഷ്ണസേവനത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നു.
34 പേജ്, 34ആണോ പേജ്? 36 മാതാജി. 36ആണല്ലേ? 36. ഉത്സാഹത്തെ പറ്റി പറയണം അല്ലെ? ആത്മവിശ്വാസം. ഉത്സാഹത്തിന് തൊട്ട് മുമ്പ് വരെ നിർത്തി. ഇനി ഉത്സാഹം എടുക്കേണ്ടത്. ഓക്കെ, ഞാൻ സ്ലൈഡാണ് നോക്കണത്. കൃഷ്ണഭാഗത്തോടെ ബുദ്ധിപൂർവ്വം നടത്തുന്ന പ്രയത്ന ഉത്സാഹം എല്ലാ ഭഗവത്സാധനത്തെ പ്രയോജനപ്പെടുത്തത്തക്കവണ്ണം മാർഗം. ഇനി അതാ എടുക്കണ്ട പ്രഭുജി. ആ സ്ലൈഡ് സ്ലൈഡ് എടുക്കണം അല്ലെ? ഓക്കെ, ആ സ്ലൈഡ് എടുക്കണം. ഇപ്പൊ മൂന്നാമത്തെ ശ്ലോകത്തില് പറയുന്നത് ഉത്സാഹം, വിശ്വാസം, ക്ഷമ, ഇതല്ല നമ്മൾ പഠിക്കുന്നൊക്കെ. ഉത്സാഹം, പിന്നെ വിശ്വാസം, ക്ഷമ, ശ്രവണം, പിന്നെ അടുത്തത് ശ്രവണം കഴിഞ്ഞിട്ട് പാടില്ല. പൂർവാചാര്യന്മാരെ കാലടിപ്പാടുകൾ പിന്തുടരും. ഈ 6 കാര്യങ്ങള് നമ്മളെ ഭക്തനാക്കാൻ ഭക്തിയുത ഭഗവത് സേവനം അത് പുരോഗമിക്കാൻ സഹായിക്കും. ഭക്തി പുരോഗമിക്കാൻ സഹായിക്കുന്ന 6 കാര്യങ്ങളാണ് പറഞ്ഞത്. ഉത്സാഹിയായിരിക്കുക, എപ്പോഴും ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യാൻ പരിശ്രമിച്ചു കൊണ്ടിരിക്കുക. 2, വിശ്വാസത്തോടെ, വിശ്വാസം ഉണ്ടായിരിക്കുക ഭഗവാനില് കൂടുതല്. പിന്നെ ക്ഷമയോടെ ഇരിക്കുക. നമുക്ക് പെട്ടെന്നല്ല, കുറച്ച് സമയം പിടിക്കാം, അപ്പൊ ക്ഷമ നമുക്ക് ആവശ്യമാണ്. ശ്രവണ, കീർത്തന, സ്മരണം അല്ലെ? ഇത് 3 കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. പിന്നെ പറയുന്നത് ഭക്തന്മാരല്ലാത്തവരായിട്ടുള്ള സഹവാസം ഉപേക്ഷിക്കുക. ഭൗതികമായിട്ടുള്ള വ്യക്തികളായിട്ട് കൂടുതലും അത് ആവശ്യത്തിന് മാത്രം, അതിൽ കൂടുതൽ നമ്മൾ അവരെ പറയാൻ നമ്മൾ പോകരുത്. പൂർവാചാര്യരുടെ കാലടിപ്പാടുകൾ അവര് പറഞ്ഞിട്ടുള്ള നിയമങ്ങൾ അത് നമ്മൾ പാലിക്കുക. ഈ 6 കാര്യങ്ങൾ നമ്മൾ എന്താണ് ഭക്തിയിലേക്ക് ഉയർത്തും. നമ്മൾ ഭക്തിയുടെ സേവനം പൂർണ്ണമായ വിജയം ഉറപ്പു തരുന്ന 6 സംഗതികളാണ് ഇവ. ഈ 6 കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നതോടുകൂടി നമ്മൾ എന്താണ് നമ്മളെ പൂർണ്ണ വിജയം ഭക്തിയിൽ കിട്ടും. അപ്പൊ അതില് രൂപഗോസ്വാമി തന്റെ ഗ്രന്ഥമായ ഭക്തിരസാമൃത സിന്ധുവിൽ ഇതിന്റെ ഒരു ഷോർട്ട് പോലെ എഴുതിയിരിക്കുകയാണ്. അജ്ഞാഭിലാഷിത ശൂന്യം ജ്ഞാനകർമാദിനാവൃതം അനുകൂലേന കൃഷ്ണാനുശീലം ഭക്തിരുത്തമ എന്നാ പറയുന്നത്. കാരണം എന്താണ്, ഒരു അഭിലാഷവും ഇല്ലാതെ, ഒന്നും നമ്മൾ പ്രതീക്ഷിക്കാതെ നമ്മൾ ജ്ഞാനവും നമ്മളെ കർമ്മങ്ങളും നമ്മൾ എന്താണ് ഭഗവാന് വേണ്ടി ഉപയോഗിക്കുക. പിന്നെ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ എന്ത് തന്നെയാണെങ്കിലും, ജ്ഞാനമാണെങ്കിലും കർമ്മമാണെങ്കിലും, അത് ഭഗവാൻ അനുകൂലേന കൃഷ്ണാനുശീലനം, ഭഗവാന്റെ കാര്യത്തിലേക്ക് വേണ്ടി അത് ഉപയോഗിക്കുക. ഈ 2 കാര്യങ്ങൾ എന്താണ് ഒരു ഭക്തിരുത്തമം, ഒരു ഭക്തനായിട്ട് മാറാൻ വേണ്ടി നമ്മളെ സഹായിക്കും എന്നാ പറയുന്നത്. പിന്നെ ഉത്സാഹം, പിന്നെ ഓരോരോ പോയിന്റ്സുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം നമ്മള്. അതിൽ നമ്മൾ ആദ്യം പറഞ്ഞത് ഉത്സാഹം, ഉത്സാഹത്തിനെ പറ്റി പറയുന്നുണ്ട്. അങ്ങനെ നമ്മൾ പറഞ്ഞു വന്ന് ലാൽസ് വരുന്നതാണ്. എന്റെ അവ്യക്തമായ രൂപത്തിൽ ഞാൻ ഈ പ്രപഞ്ചം മുഴുവനും വ്യാപിച്ചിരിക്കുന്നു. എല്ലാ ജീവജാലങ്ങളിലും ജീവജാലം എന്നിലുണ്ട്, പക്ഷെ ഞാൻ അവയിലല്ല. എല്ലാ ജീവജാലങ്ങളും എന്നിലുണ്ട്, പക്ഷെ ഞാൻ അവയിലല്ല എന്ന് പറയാണ്. ഭഗവതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് അല്ലെ? അത് നമുക്ക് ഭഗവാന്റെ ശക്തി എന്ന് പറഞ്ഞത് നമ്മളെ ചിന്തിക്കുന്നതിന് അപ്പുറത്താണ്. അതാണ് ഇതിൽ കൂടെ പറഞ്ഞു തന്നിട്ടുള്ളത്. നമ്മളെ ചിന്തം എന്ന വാക്കിനെ പറയുന്നതാണ്. കാരണം എല്ലാതെ എന്നിലാണ് ഞാൻ എന്താണ് എല്ലാ സർവപ്രപഞ്ചത്തിലും ഞാൻ വ്യാപിച്ചിരിക്കുന്നത്. എല്ലാ ജീവജാലങ്ങളും എന്നിലാണ്, പക്ഷെ ഞാൻ അവയിലല്ല, ഞാൻ അതിൽ നിന്ന് വ്യത്യസ്തമാണ് എന്ന് നമുക്ക് പറഞ്ഞു തരാണ്. ഒരു യഥാർത്ഥ ഭക്തൻ ഒരു വസ്തുവും കൃഷ്ണനിൽ നിന്ന് സ്വതന്ത്രനല്ല എന്നും തന്മൂലം എല്ലാം കൃഷ്ണ സേവനത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നെന്നും. അപ്പൊ എന്താണ് ഒരു ഭക്തൻ അറിയാം, നമ്മൾ അതിനല്ല ശ്ലോകമൊക്കെ പറഞ്ഞത് അല്ലെ? എല്ലാതും ഭഗവാനായിട്ട് ബന്ധപ്പെട്ടിരിക്കുകയാണ്. നമ്മളെല്ലാതും ഭഗവാനിൽ നിന്ന് നമ്മൾ വ്യത്യസ്തരല്ല. ഭഗവാനിൽ നിന്ന് നമുക്ക് കണക്ഷൻ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല. അതിൽ പറഞ്ഞു എല്ലാ വസ്തുവും കൃഷ്ണനിൽ നിന്ന് സ്വതന്ത്രനല്ല എന്നും തന്മൂലം എല്ലാം കൃഷ്ണ സേവനത്തിനായിട്ട് ബന്ധപ്പെട്ടിരിക്കും. നമ്മളൊരു പിരമിഡ് ഉണ്ടെങ്കിൽ അതിന്റെ ടോപ്പ് ഭഗവാനാണ്, അതിന്റെ താഴെ ഉള്ളതൊക്കെയാണ് നമ്മൾ. അപ്പൊ ആ ടോപ്പിന്റെ കണക്ഷൻ ആണ് നമ്മളെല്ലാതും എന്ന് നമുക്ക് പറഞ്ഞു തരാണ്. അത് ആർക്കറിയാൻ പറ്റും? ഒരു ഭക്തന് അത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. കൃഷ്ണബോധത്തോടുകൂടി ബുദ്ധിപൂർവ്വം നടത്തുന്ന പ്രയത്നം ഉത്സാഹം എന്ന് പറയുന്നു. ഉത്സാഹം ഒന്നുകൂടെ പറഞ്ഞു തരാണ്. കൃഷ്ണബോധത്തോടെ ബുദ്ധിപൂർവം നമ്മള് വിവേകമുണ്ട്, നമ്മളിങ്ങനെ വെറുതെ എന്താ പറയാ പറയുന്നത് പോലെ ചെയ്യാന്നല്ല, അത് നമുക്ക് വിവേചിച്ച് മനസ്സിലാക്കി ബുദ്ധിപൂർവമായിട്ട് നമ്മൾ കാര്യങ്ങൾ ചെയ്യണം. അങ്ങനെ ചെയ്യുമ്പോൾ അതിന് ഉത്സാഹം എന്ന് പറയുന്നു.
എല്ലാം ഭഗവത് സേവനത്തിനും വേണ്ടി പ്രയോജനത്തക്കവണ്ണം മാർഗങ്ങൾ ശരിപ്പെടുത്തുന്നവൻ ഭക്തന്മാർക്കറിയാം. അപ്പൊ എല്ലാതും ഭഗവാന് വേണ്ടി എങ്ങനെ സേവനങ്ങൾ ചെയ്യാം, ഏതെല്ലാം രീതിയിൽ സേവനങ്ങൾ ചെയ്യാം എന്ന് ഭക്തന്മാർക്കറിയാം. ഇപ്പൊ നമ്മളെ രീതിയിൽ നമ്മൾ പറഞ്ഞു, നമ്മൾ ഇസ്കോൺ ആയാലും നമ്മൾ ടെമ്പിൾ ആയാലും എന്താണ്, അതിലുള്ള കുറെ ആചാര്യന്മാര്, അതിന്റെ പിറകിൽ വർക്കുന്ന കുറെ വ്യക്തികൾക്കുണ്ട് അല്ലെ. അവരുടെ ലക്ഷ്യം എന്താണ് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാവരെയും കൃഷ്ണബോധത്തിലേക്ക് കൊണ്ടുവരാം. അപ്പൊ എന്താണ്, അതിന് എന്തൊക്കെ മാർഗങ്ങൾ സ്വീകരിക്കണം, അത് മാത്രമായിരിക്കും ചിന്ത. അതിന് ഇതേ രീതിയിൽ ചെയ്യണോ, ഈ ക്ലാസ് കാലത്ത് വേണോ വൈകിട്ട് വേണോ, ഓരോരുത്തർക്ക് എങ്ങനെയായിരിക്കണം, അവരുടെ സൈക്കോളജി എന്താണ്, ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ചുള്ള ക്ലാസ്സസും അതിനനുസരിച്ചുള്ള ഒരു ടീമൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് റണ്ണിങ് ആണ്. അത് അവർക്കറിയാം. എല്ലാം ഭഗവത് സേവനത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്തത്തക്കവണ്ണം മാർഗങ്ങൾ ശരിപ്പെടുത്താൻ ഭക്തന്മാർക്കറിയാം. എല്ലാവരെയും ഭഗവാനിലേക്ക് അടുപ്പിക്കാൻ എന്താ മാർഗം, അതിനെപ്പറ്റിയുള്ള റിസർച്ച് ആയിരിക്കും ഭക്തന്മാർ ചെയ്തുകൊണ്ടിരിക്കുക. അതാണ് ഉന്നതരത്തിലുള്ള ഭക്തന്മാര് അവരുടെ ജീവിതം അതിനുവേണ്ടി മാറ്റിവെച്ചിട്ടുള്ളതാണ്. അവർ കറക്റ്റ് ആയിട്ട് ആരൊക്കെ ഏതിലൊക്കെ ഉൾപ്പെടുത്താം. എല്ലാവർക്കും ഒരേ ഗുണങ്ങളായിരിക്കില്ല. അപ്പൊ ഒരു വ്യക്തിനെ ഏത് ഡ്യൂട്ടിയാണ് കൊടുക്കേണ്ടതെന്ന് അറിയാം, അവർക്ക് കൊടുക്കാം. ഒരു ക്ഷേത്രത്തിലെ ഡ്യൂട്ടി ആണെങ്കിലും പലർക്കും പല ക്വാളിറ്റി ആയിരിക്കും, പല സംഗതികളുണ്ടാവും. അവരടുത്ത് ഏത് രീതിയിൽ അവർ ഉപയോഗപ്പെടുത്തണമെന്ന് അവർക്കറിയാം. അതേ രീതിയിൽ ഉപയോഗിച്ച് അവരെന്താണ് കറക്റ്റ് ഭഗവാനിലേക്ക് എല്ലാവരും അടുപ്പിക്കുക. ആ ഒരു ലക്ഷ്യം ആർക്കറിയാം, ഭക്തന്മാർക്കറിയാം. പ്രവർത്തനങ്ങൾ ക്ഷമയോട് നിർവഹിക്കണം. കൃഷ്ണബോധത്തിൽ ഒരാൾ അക്ഷമനാകരുത്. പിന്നെ ക്ഷമനെ പറ്റി പറയുന്നു, ഉത്സാഹം കഴിഞ്ഞ് ക്ഷമനെ പറ്റി ഒന്നും കൂടെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞാണ്. എന്താണ്, നമ്മള് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്കിത് പറ്റണില്ലല്ലോ എന്നൊക്കെ വിചാരിച്ച് നമ്മൾ തിരിച്ചു പോകരുത്. ക്ഷമ വളരെ ആവശ്യമാണ് ഭക്തിയിലെ. ഗുരുവിൽ നിന്ന് നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് ഗുരുവിനും കൃഷ്ണനും സമർപ്പണ ബുദ്ധിയോടുകൂടി അവ ചെയ്തു നിൽക്കണം. അപ്പൊ നമുക്ക് കിട്ടണ ഭക്തിയുത സേവനങ്ങൾ നമുക്ക് വേണ്ടിയല്ല ചെയ്യേണ്ടത്, അത് ഗുരുവിന് വേണ്ടി അല്ലെങ്കിൽ ഭഗവാന് വേണ്ടി ചെയ്യണം. അതാണ് നമ്മൾ ചെയ്യണം. നമുക്ക് എന്തൊരു സർവീസോ എന്തൊരു സേവനം കിട്ടിയാലും അത് എനിക്കെന്നുള്ള രീതിയിലല്ല, അത് നമ്മൾ ഭഗവാന് സമർപ്പിക്കണം. നമ്മൾ ഭഗവാന് പലതും സമർപ്പിക്കുന്നത് കൂടിയും നമ്മുടെ ജ്ഞാനവും നമ്മുടെ കർമ്മവും ഭഗവാന് സമർപ്പിക്കണം. നമുക്ക് എന്തൊരു ചെറുത് കിട്ടിയാലും നമ്മൾ കൊണ്ട് ചെയ്യാവുന്ന രീതിയിൽ നമ്മൾ അത് ചെയ്യാം. അതാണ് പറയുന്നത്. അത് അങ്ങനെ ചെയ്യുമ്പോൾ ക്ഷമ നമുക്ക് ഉണ്ടായിരിക്കണം, ആത്മവിശ്വാസമുള്ളവനായിരിക്കണം. ആവശ്യം രക്ഷബേ കൃഷ്ണൻ തീർച്ചയായും എന്നെ രക്ഷിക്കുകയും ഭക്തിയുദ്ധ സേവനം വിജയകരമായി നിർവഹിക്കാനുള്ള സഹായിക്കുകയും ചെയ്യുമെന്നതിന് വിശ്വാസം എന്ന് പറയുന്നത് ഭഗവാനിൽ അടിയുറച്ച് വിശ്വാസം ഉണ്ടായ പോലെ. പാണ്ഡവരെ കാര്യം അറിയാം അല്ലെ. പാണ്ഡവർക്ക് ജീവിതത്തിൽ പല പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളൂ. 1-2 പ്രശ്നങ്ങളല്ല, അവരുടെ ജീവിതം മുഴുവനും പ്രശ്നങ്ങൾ. പക്ഷെ എന്നാലും ഒരിക്കലും ഭഗവാനിൽ വിശ്വാസം ഇല്ലായിരുന്നിട്ടില്ല. ഏത് സമയത്തും ഭഗവാനിൽ വിശ്വാസം ഉണ്ടായിരിക്കും. അങ്ങനെ ആയിരിക്കണം. അതിനാണ് പരിപൂർണ വിശ്വാസം. ഭഗവാനിൽ അടിയുറച്ചൊരു വിശ്വാസം നമ്മൾ എപ്പോഴും നമ്മളെ രക്ഷിക്കും, ഭഗവാൻ എന്നെ രക്ഷിക്കും എന്നുള്ള ഒരു അടിയുറച്ച വിശ്വാസം ഏത് സമയത്തും നമ്മളിൽ ഉണ്ടായിരിക്കണം. നേരത്തെ പറഞ്ഞതുപോലെ ആരും ആലസ്യം വെച്ച് പുലർത്തരുത്. കർമ്മങ്ങൾ പ്രവർത്തനത്തിൽ ഉത്സാഹരായിരിക്കുക. ആലസ്യം, കാരണം നമ്മുടെ ഭൗതിക ജീവിതത്തിൽ നമുക്ക് ആലസ്യങ്ങൾ വരും. പ്രത്യേകിച്ച് ആത്മീയ കാര്യങ്ങൾ ചെയ്യാൻ വളരെയധികം ആലസ്യമായിരിക്കും, മറ്റുള്ള കാര്യങ്ങളല്ല. ഇതിന് നമുക്ക് ഡയറക്റ്റ് ഔട്ട്പുട്ട് കിട്ടാത്ത കാരണം കൊണ്ട് നമുക്ക് ആലസ്യം കൂടുതലായിരിക്കും. മറ്റുള്ള വേറെയുള്ള കാര്യങ്ങൾ ഔട്ട്പുട്ട് അപ്പൊ തന്നെ കിട്ടും, ഇതിന് കുറച്ച് സമയം പിടിക്കും. അപ്പൊ ഇതിൽ ആലസ്യം കൂടുതലായിരിക്കും. അപ്പൊ അങ്ങനെ ചെയ്യരുത്. നമ്മൾ ആലസ്യം വിട്ട് ഉണരണം എന്നാ പറയുന്നത്. കൃഷ്ണബോധ പ്രസ്ഥാനത്തിലെ 4 അടിസ്ഥാന നിയന്ത്രണ തത്വങ്ങളുണ്ട്. നമ്മൾ കൃഷ്ണബോധത്തിലേക്ക് പരിപൂർണമായിട്ട് കൃഷ്ണബോധത്തിൽ കടക്കാൻ ആഗ്രഹിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ 4 കാര്യങ്ങൾ നമ്മൾ സ്ഥിരമായിട്ട്, നമ്മുടെ യമനിയമങ്ങൾ എന്ന് പറയുന്നതാണത്. ഈ 4 കാര്യങ്ങൾ നമ്മൾ തീർച്ചയായിട്ടും പരിപാലിച്ചിരിക്കണം. അല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന അത്രയെങ്കിലും നമ്മൾ ചെയ്യണം. അതിൽ വരണം മാംസഭക്ഷണം, ചൂതാട്ടം, മദ്യസേവനം, അവിഹിത ലൈംഗിക ബന്ധനം, ഇതൊക്കെ പാടെ ഒഴിവാക്കണം. ഈ തത്വങ്ങൾ പാലിക്കുന്ന ഭക്തന്മാർ ഉത്സാഹരായിരിക്കണം. ഇതൊക്കെ നമ്മൾ ഉത്സാഹിച്ച് നിർത്തണം നമ്മൾ. പിന്നെ ജപമാലയിൽ 16 മാല ജപിക്കുന്നത് യമനിയമങ്ങളിൽ ഒന്നാണ്. അതേപോലെ തന്നെ ഒരു നിയമമാണ് നമ്മളെ യമനിയമങ്ങളിൽ, അതുപോലത്തെ ഒരു നിയമമാണ് 16 മാല ജപിക്കുക എന്നുള്ളത്. ഇത് വിശ്വാസത്തോടെയും ഉത്സാഹത്തോടെയും നിർവഹിക്കണം. ഇതിനെ തത് കർമ്മ പ്രവർത്തനാത് എന്ന് പറയുന്നു. അപ്പൊ എന്താണ്, ആ വിശ്വാസത്തോടെ ഉത്സാഹത്തോടെ നമ്മുടെ കർമ്മമാണ് എന്ന് നമ്മൾ ചിന്തിക്കണം. നമുക്കറിയാം, നമ്മൾ കാലത്ത് ബ്രഷ് ചെയ്യല്ലേ, ബേസിക് ആയിട്ടുള്ള കുളിക്കുമ്പോൾ ഇത് നമ്മളെന്താണ്, ഇത് നമ്മുടെ ജീവിതം ശരിയായി മാറി അല്ലെ. നമുക്കിപ്പോ ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസം കുളിക്കാതിരിക്കാൻ പറ്റില്ല
അല്ലെ? കാരണം എന്താണ്, നമ്മളത് ചെറുപ്പത്തിലേ അത് ശീലിച്ച് കുളിക്കാത്ത ആൾക്കാരുണ്ട് അല്ലെ? കുളിക്കാത്ത ആൾക്കാർ വേറെ ചില സ്ഥലങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ കുളിക്കാത്ത ആൾക്കാരെ നമുക്ക് കാണാം, ഇഷ്ടത്തിന് കാണാം. ബ്രഷ് ചെയ്യാത്ത ആൾക്കാരെയും കാണാം. അങ്ങനെ പല രീതിയിലുള്ള ആൾക്കാരെയും കാണാം. ഇപ്പൊ മാംസം കഴിക്കുന്ന രീതി, ഇപ്പൊ നമ്മുടെ നാട്ടിൽ മാംസം കഴിക്കുന്ന രീതി ആയിരിക്കില്ല ചൈനയിൽ പോയി കഴിക്കുന്നത്. ഈവൻ നോർത്ത് ഈസ്റ്റിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാം പാറ്റനെയും ഇതിനൊക്കെ ഇന്ന് കഴിക്കും. നമുക്ക് അവിടുത്തെ മാർക്കറ്റിൽ പോകാൻ തന്നെ നമുക്ക് പേടിയാവും. അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട് അവർക്ക് കഴിക്കുന്നത്. അവിടുത്തെ ഏറ്റവും നാഗാലാൻഡിലാണ് അവിടെ ഇപ്പോഴറിയാം. കാരണം എന്താ വെച്ചാൽ അവിടെ ചെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ സ്പെഷ്യൽ ആഘോഷങ്ങൾ വരുമ്പോ അങ്ങനത്തെ രീതിയിൽ ഭക്ഷണ രീതിയാണ് ചെയ്യുന്നത്. അവര് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നായിനാണ് ആ സമയത്ത് അവരെ ഏറ്റവും വലിയ ഇമ്പോർട്ടന്റ് ഭക്ഷണം. അപ്പൊ അത്രയും ഡേഞ്ചറസ് ആണ്. അതാണ് അവരത് ശീലിച്ചു, അത് അവർ ഉപയോഗിക്കുന്നു. അപ്പൊ അതാണ് അത് തെറ്റായി ശീലിച്ച് അതിലത് ആനന്ദം കണ്ടെത്താണ്. പിന്നെ അതാണ് ശരിയെന്ന് വിചാരിച്ച് അതിൽ ആനന്ദം കണ്ട് അതാണ് മായ എന്ന് പറഞ്ഞത്. ശരിക്കും ഏതാണെന്നും അറിയില്ല അവർക്ക്, നമുക്കറിയില്ല. നമ്മൾ ഇതിൽ സന്തോഷം കണ്ട് ഇതാണ് സന്തോഷം, ഫിനിഷ്. അവരതിൽ സന്തോഷം കണ്ട് അതാണ് അത്. അപ്പൊ നല്ല കാര്യങ്ങൾ നമ്മൾ അതും ജീവിതത്തിന്റെ ഒരു പാർട്ടായിട്ട് എടുക്കുക. ഈ 4 കാര്യങ്ങളും പ്ലസ് മാല എന്ന് പറഞ്ഞ പോലെ നമ്മൾ പറയും, നമ്മൾ ഭക്ഷണം കഴിക്കണം നമ്മുടെ ശരീരത്തിന് വേണ്ടി, നമ്മൾ നാമം ജപിക്കണം നമ്മുടെ ആത്മാവിന് വേണ്ടി. ഇത് നമ്മുടെ ജീവിതം ശരിയാക്കി മാറ്റിയെടുക്കുക. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം അതാണ് പറഞ്ഞത്. അത് ഉത്സാഹത്തോടെ ഇതിനെ തത്തത് കർമ്മ പ്രവർത്തനാത് എന്ന് പറയുന്നു. ഭക്തിയുടെ സേവനത്തിൽ വിജയിക്കണമെങ്കിൽ ഒരാൾ അഭികാമ്യമില്ലാത്ത ആളുകളുള്ള സഹവാസം ഉപേക്ഷിക്കണം, കർമ്മികൾ. പിന്നെ സ്റ്റെപ്പുകൾ പറഞ്ഞു തരുന്നു. അനാവശ്യമായിട്ട് കുറേ വ്യക്തികളായിട്ട് ബന്ധം ഉണ്ടാക്കി വെച്ചിട്ട് അതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റ് നമ്മൾ ചിന്തിക്കുക. ബന്ധങ്ങളൊക്കെ വേണം, സ്നേഹബന്ധങ്ങളൊക്കെ, അതെന്നല്ല പറഞ്ഞത്. നമുക്ക് കൂടുതൽ ആത്മീയമായിട്ടുള്ള ബന്ധമുള്ള വ്യക്തികളായിട്ടും അവരായിട്ടുള്ള സഹവാസങ്ങൾ കൂട്ടാം. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് മാത്സ് പഠിക്കണമെങ്കിൽ മാത്സ് പഠിക്കുന്ന കുട്ടികളെ കൂടെ കൂടാം. മാത്സ് പഠിക്കാൻ ആഗ്രഹമില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല. മാത്സ് പഠിക്കാൻ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ മാത്സ് പഠിക്കുന്ന ടീച്ചറെ അടുത്തും പോകണം, മാത്സ് പഠിക്കുന്ന കുട്ടികളെ അടുത്തും നമ്മൾ കണക്ട് ആവണം. അപ്പോൾ എന്താ, മാത്സ് കൂടുതൽ പഠിക്കാൻ പറ്റും. ഇതന്നെ തത്വം. കർമ്മികൾ, ജ്ഞാനിക, യോഗി, അഭക്തന്മാർ എന്നിവ ഉൾപ്പെടുന്നു. അപ്പൊ എന്താണ് സഹവാസം എന്ന് പറയുന്നത്? കർമ്മികളായാലും ജ്ഞാനികളാണെങ്കിലും യോഗികളാണെങ്കിലും അഭക്തന്മാർ എന്നിവയിൽ പെടുത്തുന്നു. ഇവരൊക്കെ ഭക്തന്മാരല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ജ്ഞാനികളാണെങ്കിലും കർമ്മികളാണെങ്കിലും യോഗികളാണെങ്കിലും ഇതിന്റെ ഒക്കെ അടുത്ത തലമാണിത്. അതാണ് ഇത്. നമുക്ക് ഞാൻ പറഞ്ഞില്ല, ഇത് ഉപദേശാമൃതമാണ്. ഒരു ആചാര്യം വേറൊരു ആചാര്യന് ഉപദേശിച്ചു കൊടുക്കണം. അപ്പൊ അവരെ സംബന്ധിച്ച്, നമ്മളെ സംബന്ധിച്ച് യോഗിയാവാൻ തന്നെ നമുക്ക് ബുദ്ധിമുട്ടാണ്. അപ്പൊ എന്താണ്, അത്രയും നമുക്ക് എന്താ പറഞ്ഞത്, ഈവൻ ആത്മീയ ജ്ഞാനം തന്നെ നമ്മൾ അത്ഭുതത്തോടാണ് കാണുന്നത്. അപ്പൊ ആരെങ്കിലും എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് അത്ഭുതമാണ് നമ്മളെ സംബന്ധിച്ച്. അപ്പൊ പറയണ്, നമ്മൾ എന്നാലും നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ സൈഡിൽ നമ്മൾ ചെയ്യുന്നത് നമുക്ക് ഇത്ര കാര്യങ്ങൾ ചെയ്ത് ഭക്തന്മാരായിട്ട് കൂടുതൽ കൂട്ടുവിടാൻ നമ്മൾ പരിശ്രമിക്കാം. കൽമഷമില്ലാത്ത ഭക്തന്മാർക്ക് സമ്പർക്കത്തിൽ ജീവിക്കുകയും 6 ഗോസ്വാമി നിശ്ചയിച്ചുള്ള യമ നിയമങ്ങൾ അനുഷ്ഠിക്കുകയും വേണം. അപ്പൊ രൂപാനുഗ എന്ന് പറഞ്ഞത് രൂപഗോസ്വാമി പറഞ്ഞിട്ടുള്ള നിയമങ്ങൾ. അപ്പൊ രൂപാനുഗ അപ്പൊ രൂപഗോസ്വാമിയുടെ അനുയായികൾ എന്ന രീതിയിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ള രീതിയിലുള്ള നിയമങ്ങൾ നമ്മൾ പരിശീലിക്കുക എന്നാണ് പറയുന്നത്. അതിന് 6 ഗോസ്വാമികളെ പറ്റി പറഞ്ഞിട്ട്, 6 ഗോസ്വാമികളാണ് ശരിക്കും ഈ നിയമങ്ങൾ, ഭക്തിയിലെ നിയമങ്ങള് ചെയ്തെടുത്തിട്ടുള്ളത്. എന്താ ചെയ്യുന്നത്? ഒരു ഭക്തനാവാൻ ആഗ്രഹിക്കുന്നത്. പലർക്കും പല ആഗ്രഹങ്ങളായിരിക്കാം. അപ്പൊ ഒരു ഭക്തനാണ് ആഗ്രഹിക്കുക. അപ്പൊ അതിനെന്തൊക്കെ ചെയ്യണം? അപ്പൊ അതിന്റെ നിയമങ്ങൾ എന്താണ്? ആ നിയമങ്ങൾ ഓരോന്നായിട്ട് എഴുതി ആ നിയമങ്ങൾ നമ്മൾ പരിശീലിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് കൃഷ്ണന്മാരുമല്ല ഭക്തന്മാർ. അപ്പൊ അതിൽ ഒരു കാര്യമാണ് അനാവശ്യമായിട്ടുള്ള അവിശ്വാസികളായിട്ടുള്ള ബന്ധം നമ്മൾ പതുക്കെ കുറയ്ക്കണം. പിന്നെ ഭക്തന്മാരെല്ലാവരും പ്രഭാതത്തിൽ 4 മണിക്ക് എഴുന്നേറ്റ് പ്രഭാത പൂജയിൽ മംഗളാരതിയിൽ പങ്കെടുത്ത് ഭഗവത് പാരായണം, കീർത്തനം മുതലായ കർമ്മങ്ങൾ മുടങ്ങാതെ ചെയ്യണം. നമ്മുടെ ദിനചര്യ തന്നെ നമ്മൾ മാറ്റാണ്. അതിന്റെ പ്രത്യേകത അതാണ്. അപ്പൊ എല്ലാ കാര്യങ്ങളും ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി മാക്സിമം സമയം ഭഗവാനായിട്ടുള്ള ബന്ധപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാം. അതിൽ കീർത്തനം എന്ന് മാത്രമല്ല, ഭഗവാനോട് ബന്ധപ്പെടുത്തി എന്ത് കാര്യങ്ങളും നമുക്ക് ചിന്തിക്കുക, പ്രവർത്തിക്കാം. ഉത്സാഹം, ക്ഷമ, വിശ്വാസം ഇവ ഉണ്ടാകുക, അബദ്ധ സംഘം ഒഴിവാക്കുക, യമ നിയമങ്ങൾ അനുസരിക്കുക. ശ്രീരൂപ ഗോസ്വാമിയുടെ നിർദ്ദേശം അനുസരിച്ച് ഭക്തി സേവനത്തിൽ മുന്നേറാൻ കഴിയും. അപ്പൊ നമ്മൾ പറയാണ്, നമ്മൾക്ക് എന്തൊക്കെ വേണം? ഉത്സാഹം വേണം, ക്ഷമ വേണം, വിശ്വാസം വേണം, ഭക്തന്മാരല്ലാത്തവരുടെ സംഘം ഉപേക്ഷിക്കണം, യമ നിയമങ്ങൾ അനുസരിക്കണം. ഇങ്ങനൊക്കെ ചെയ്തു വരുമ്പോൾ രൂപഗോസ്വാമിയുടെ നിർദ്ദേശങ്ങൾ അനുസരിക്കുക. അപ്പൊ ഈ നിയമങ്ങൾ എന്നാണ് രൂപഗോസ്വാമി കറക്റ്റായിട്ട് നമുക്ക് പറഞ്ഞു തരാണ്.
ഇതാണ് ഭക്തിയിലേക്ക് ഉയരേണ്ട കാര്യങ്ങൾ. അത് ചെയ്യാം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് ഭക്തിയിലേക്ക് ഉയരാൻ കഴിയും. അതാണ് ഭക്തിയിലേക്ക് ഉയരേണ്ട മാർഗങ്ങളാണ് പറഞ്ഞു തരുന്നത്. കാമ്യകർമ്മം, ദാർശനിക ജ്ഞാനം, ജ്ഞാന സമ്പാദനം, ഭൗതിക സമ്പാദനം, യോഗസിദ്ധി ആഗ്രഹിക്കുക, ഇവ ഭക്തി സേവനത്തിന്റെ വിപരീതമാണ്. ഇത്തരം പ്രവർത്തനങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. അടുത്തത് പറയുന്നത് ഭക്തി വേറെ, ഭക്തി അല്ലാത്തതല്ലാന്ന് വേറെ. ജ്ഞാനം അജ്ഞാനം, വിദ്യ അവിദ്യ, സമ്പൂത് അസമ്പൂത്, ഇങ്ങനെ രണ്ടായിട്ട് തിരിച്ചിട്ടുള്ളൂ. അപ്പൊ ഭഗവാനായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാം. ഭഗവാനോട് ബന്ധപ്പെടുത്തിട്ടുള്ളതല്ല ഈ എന്ന് പറയില്ലേ, പൽപ്പായസം കൊണ്ടുതരാന്ന് പറഞ്ഞാലും നമ്മൾ ഭഗവാന് വിട്ടുകളയില്ല. അപ്പൊ അതേപോലെ അപ്പൊ അതിലുള്ള കാര്യങ്ങൾ ഭൗതിക സമ്പാദനമാണെങ്കിലും, ദാർശിക ജ്ഞാനം ആത്മീയ ജ്ഞാനമാണെങ്കിലും, യോഗസിദ്ധി ആണെങ്കിലും, പിന്നെ അങ്ങനെ ഏത് സിദ്ധി, ഏത് ജ്ഞാനം, ഏത് കർമ്മം, ഇതൊന്നല്ലാതെ ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഇതിന്റെ പിറകെ പോയി കഴിഞ്ഞാൽ ഭക്തി നമ്മൾ വരില്ല. ഭക്തി എന്ന് പറഞ്ഞ ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ്. നമ്മളെ വിശ്വാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ആഗ്രഹം വന്നാൽ അത് ചെന്ന് പറയാനുള്ള ഭഗവാൻ എന്നുള്ള ചിന്താഗതിയാണ്. അതിനുള്ളതല്ല എന്ന് ക്ലിയർ ആയിട്ട് പറഞ്ഞു തരുന്നു. അത് ഉപയോഗിക്കാം. പറഞ്ഞില്ല, നമ്മളൊരു സൂപ്പർ മാർക്കറ്റിൽ കഴിഞ്ഞ് പല സാധനങ്ങൾ കിട്ടും എന്ന് പറഞ്ഞ പോലെ എല്ലാതും കിട്ടും. പക്ഷെ ഏറ്റവും ഇമ്പോർട്ടന്റ് എന്നാണ് ഇതൊന്നല്ല, ഭഗവാൻ തന്നെയാണ്. ഭഗവാനെയാണ് നമ്മൾ എടുക്കേണ്ടത്, അർജുനൻ ചെയ്ത പോലെ. അതാണ് ഇതിൽ പറഞ്ഞത്. അപ്പൊ ഇതൊക്കെ വിപരീതമാണ്. ദുര്യോധനൻ എന്താ ചെയ്തത്? ഭഗവാന്റെ എല്ലാ സാധനങ്ങളും എടുക്കും, ഭഗവാൻ എടുത്തില്ല. അതാണ് വിപരീതമാണ് ചെയ്തത്. അപ്പൊ നേരെ ഓപ്പോസിറ്റ് കഴിഞ്ഞാൽ നേരെ ആ അനുഭവം നമുക്ക് ലഭിക്കും. അപ്പൊ ബാക്കിയെല്ലാം കിട്ടും, കിട്ടാതിരിക്കാന്നല്ല പറഞ്ഞത്, അതൊക്കെ കിട്ടും, പക്ഷെ ഭഗവാന് കിട്ടില്ല. ഭക്തിമാർഗത്തിലുള്ള പരിപൂർണമായ ശ്രദ്ധ കൊണ്ട് ഉദ്ദിഷ്ട ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ മറ്റു മാർഗത്തിൽ പ്രവർത്തിക്കണമെന്ന് നമ്മൾ അസ്വസ്ഥരാക്കുകയുള്ളൂ. മറ്റു പ്രവൃത്തിയിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ, നമ്മൾക്ക് ഭക്തി ആഗ്രഹിച്ചിട്ട് മറ്റു മാർഗങ്ങളിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ അസ്വസ്ഥരാവും. അതാണ് പറഞ്ഞത്. ഭക്തി മാർഗത്തിലുള്ള പരിപൂർണമായ ശ്രദ്ധ കൊണ്ട് ഉദ്ദിഷ്ട ലക്ഷ്യത്തിൽ എത്തിച്ചേരാം. നമുക്ക് ശരിക്കൊരു മാർഗമുണ്ട്, ആ മാർഗത്തിൽ കൂടെ തന്നെ പോവാം. മറ്റു മാർഗത്തിൽ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ട്രാക്ക് മാറിക്കഴിഞ്ഞാൽ ആ റോഡ് തല്ലിപ്പൊളി ആയിരിക്കും. അപ്പൊ എന്താണ്, അവിടെ വണ്ടി മര്യാദയ്ക്ക് പോവില്ല. നമ്മൾ കറക്റ്റ് ആയിട്ട് റൂട്ട് ഉണ്ട്, ആ റൂട്ടിൽ കൂടെ കറക്റ്റ് ആയിട്ട് പോവാം. വഴി തെറ്റിപ്പോയി കഴിഞ്ഞാൽ നമ്മൾ തന്നെ ഡിസ്റ്റർബ് ആവും. എന്ന് പറഞ്ഞ പോലെ ഭക്തിയുടെ മാർഗം തന്നെ പരിപൂർണമായിട്ട് പിന്തുടരാൻ നമ്മൾ ശ്രമിക്കണം. പിന്നെ പറയുന്നത് സെക്കൻഡ് ഡയറേഷണം. ഇന്ന് കുറച്ച് ഞായറാഴ്ച കൊണ്ടൊന്നുണ്ടല്ലോ, കുറച്ച് പേരില്ല അല്ലേ? 2 പേര് അവധി പറഞ്ഞായിരുന്നു പ്രഭുജി, ബാക്കി ആരും ഒന്നും പറഞ്ഞു കേട്ടില്ല. ഇല്ല. പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്തിയുടെ മാർഗത്തിൽ കൂടെ തന്നെ യാത്ര, അതിനപ്പുറത്തേക്ക് തിരിഞ്ഞ് വേറെ മാർഗത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ അവിടെ നമുക്ക് ഡിസ്റ്റർബൻസ്. നമ്മളൊരു റോട്ടിൽ കൂടെ പോകുന്നത്, നല്ല റോഡുണ്ട്, നല്ല വൃത്തിയായിട്ടുള്ള റോഡുണ്ട്, വേറെ റോട്ടിലേക്ക് തിരിച്ചു കഴിഞ്ഞാൽ ആ റോഡ് തല്ലിപ്പൊളി അയക്കാനുള്ള സാധ്യത കൂടുതലാണ്. അത് കാരണം നമ്മൾ കറക്റ്റ് ട്രാക്ക് പിടിച്ച് ആ ട്രാക്കിൽ കൂടെ തന്നെ പോകാം. ഭക്തിമാർഗം കറക്റ്റ് ട്രാക്കാണ്. ആദ്യം നമ്മൾ വ്യതിചലിക്കരുത്. അപ്പുറത്ത് എന്താണ് സിദ്ധി കിട്ടാം, അതേപോലെ തന്നെ വേറെ ഭൗതികമായിട്ടുള്ള സുഖ സൗകര്യങ്ങൾ കിട്ടാം, ജ്ഞാനം കിട്ടാം, പലതും കിട്ടും. അതൊന്നും നോക്കാതെ നമ്മൾ ഭക്തിമാർഗത്തിൽ മാത്രം പിന്തുടരാൻ ശ്രമിക്കണം. ഇതാ പറയുന്നത്. ഈ പ്രയത്നത്തിൽ നാശമോ ഹാനിയോ സംഭവിക്കാൻ പോകുന്നില്ല. ഈ മാർഗത്തിൽ അല്പമെങ്കിലും പരിശ്രമം ഏറ്റവും വലിയ ആപത്തിൽ നിന്നും സാധകനെ രക്ഷിക്കും. അപ്പൊ 2 രീതിയിൽ കാണാം. നമുക്ക് ഇതുകൊണ്ട് ഒരു നഷ്ടവും. നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഒരു നഷ്ടവും. ഭൗതികമായിട്ടും തന്നെ ഗുണമാണ്, പ്ലസ് ആത്മീയമായിട്ടും ഗുണമാണ്, പ്ലസ് ഭഗവാനെ കിട്ടുകയും ചെയ്യും.
ഈ 3 കാര്യങ്ങളാണ് നമുക്ക് കിട്ടുന്നത്. ഒന്ന്, ഇതുകൊണ്ട് ഒരു നഷ്ടമില്ല. നമ്മൾ ഈ ചെയ്യുന്ന കാര്യം കൊണ്ട് ഒരു നഷ്ടവും നമുക്ക് സംഭവിക്കുന്നില്ല. ഭൗതികമായിട്ടും നമുക്ക് ഗുണങ്ങൾ തന്നെ കിട്ടുന്നത്, പ്ലസ് ഭഗവാന്റെ അനുഗ്രഹവും നമുക്ക് കിട്ടും. അപ്പൊ അതിന് പറഞ്ഞത് ശ്ലോകം പറഞ്ഞു, നേഹ വിക്രമനാശോസ്തി പ്രത്യവായന വിദ്യയെ സ്വല്പം അഭ്യസ്യ ധർമ്മസ്യ ത്രായതോ മഹത്വ. കുറച്ചെങ്കിലും ചെയ്താലും, എത്ര ചുരുക്കിയാലും ഭഗവാന്റെ കാര്യങ്ങൾ അതുകൊണ്ട് വലിയ വലിയ പ്രശ്നങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാമെന്ന് പറയുന്നത്. അതാണ് അല്പമെങ്കിലും പരിശ്രമം ഏറ്റവും വലിയ ആപത്തിൽ നിന്നും സാധകനെ രക്ഷിക്കും. അത്രയും വലിയൊരു മരുന്നാണത്. ആ മരുന്ന് കഴിക്കുന്നതോടുകൂടി കുറച്ചെങ്കിലും കഴിച്ച് ഞാൻ അമൃതത്തിന്റെ ഒരു തുള്ളി രുചിച്ചു കഴിഞ്ഞാൽ നമുക്കുണ്ടാവുന്ന വ്യത്യാസം. അതേപോലെ തന്നെയാണ് ഭഗവാന്റെ നാമത്തിന്, അതുപോലെ ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങൾ. നമുക്കറിയില്ല അതിന്റെ ഗുണം എന്താണ്. ഞാൻ ഇന്നാൾ പറഞ്ഞു, ഒരു മൊബൈല് ഒരു മറ്റുള്ളവർക്ക് കിട്ടിക്കഴിഞ്ഞാൽ അവരത് ഉപയോഗിക്കുന്ന രീതി വ്യത്യാസമായിരിക്കും. അതായത് കാട്ടുജാതികൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ മൊബൈൽ എടുത്തിട്ട് അവര് പല രീതിയിൽ ഉപയോഗിക്കും. മൊബൈല് അറിയാവുന്ന ആൾക്കാർ ഉപയോഗിച്ച് ഇപ്പൊ എന്ത് തന്നെയാലും, അത് പറഞ്ഞു, എന്ത് തന്നെയാലും ഉപകാരമാണ്. ഏത് ലെവലിൽ എടുത്താലും ഉപകാരം തന്നെ മാത്രമേ ഉള്ളൂ എന്നത് പറഞ്ഞ പോലെയാണ് ഭഗവാന്റെ നാമം എന്ന് പറഞ്ഞത്. അല്പമെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അത് സാധകനെ വലിയ ആപത്തിൽ നിന്നും രക്ഷിക്കും എന്ന് പറയാണ്. നേഹാഭിക്രമനാശോസ്തി പ്രത്യവായന വിദ്യയെ സ്വല്പം അഭ്യസ്യ ധർമ്മസ്യ ത്രായതോ മഹത്വോഭയാ. ഇതെപ്പോഴും നമ്മളെ മൈൻഡിൽ ഉണ്ടാവും. ഈ ഒറ്റ ശ്ലോകം വളരെ ഇമ്പോർട്ടന്റ് ശ്ലോകമാണ്. നമ്മൾ കുറച്ചെങ്കിലും ചെയ്യാം എന്ന് പറയുന്നത്, വിട്ടുപോകരുതെന്ന് പറഞ്ഞതിന്റെ കാര്യം അതാണ്. പതനം സംഭവിച്ച ഭക്തൻ അടുത്ത ജന്മത്തിൽ താൻ എവിടെ നിർത്തിയോ അവിടെ നിന്ന് ഭക്തി ഉത്സവനം സേവനം തുടങ്ങാൻ സാധിക്കും. അത് നമ്മൾ പറഞ്ഞിട്ടുണ്ട് അല്ലെ. എവിടെ നമ്മൾ നിർത്തിയോ നമ്മൾ 50 ചെയ്തിട്ടുണ്ടെങ്കിൽ അടുത്ത 51. അത് കാരണം കൊണ്ട് എല്ലാവർക്കും ഭക്തി കിട്ടാത്തതിന്റെ കാരണം നമ്മളെ കഴിഞ്ഞ ജന്മത്തിന്റെ സുഹൃത്തം കൊണ്ടാണ് നമുക്ക് ഈ ജന്മത്തിൽ പല കാര്യങ്ങളും ലഭിച്ചിട്ടുള്ളത്. നമ്മൾ പഠിച്ചിട്ടുണ്ട്. നമ്മുടെ സൗന്ദര്യമായാലും, നമ്മുടെ ധനമാണെങ്കിലും, നമ്മുടെ കുലമാണെങ്കിലും, നമ്മുടെ വിദ്യാഭ്യാസമാണെങ്കിലും, ഇതൊക്കെ കഴിഞ്ഞ ജന്മത്തിന്റെ ഗുണങ്ങൾ കൊണ്ടാണ് നമ്മൾ ഇവിടെ എത്തിയത്. പിന്നെ ഇവിടെ നിന്നുള്ള തുടക്കം കഴിഞ്ഞ ജന്മമാണ്. ഇനി അടുത്ത ജന്മം വേണ്ടത് ഈ ജന്മത്തിൽ നമ്മൾ തീരുമാനിക്കണം. കാരണം അതിനുള്ള സ്വാതന്ത്ര്യം നമുക്ക് ഈ ജന്മത്തിൽ തന്നിട്ടുണ്ട്. നമുക്ക് പ്രൊഡക്റ്റ് ഉണ്ടാക്കി തന്നു, പിന്നെ പ്രൊഡക്റ്റ് നമ്മൾ ഉപയോഗിക്കണം. ശരി, അതെങ്ങനെ ഉപയോഗിക്കണം നമ്മളെ കയ്യിലാണ്. അതാണ് ഈ ജന്മം നമ്മൾ ശ്രദ്ധിക്കണം. ഈ ജന്മം അതേ രീതിയിൽ നമുക്ക് കിട്ടിയ ആ ജീവിതം എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് അതേ രീതിയിലായിരിക്കും അടുത്ത ജന്മത്തിലേക്ക് പോണത്. അതാണ് പറഞ്ഞത്. അപ്പൊ ഈ ജന്മത്തിൽ ഇത്രയും നിർത്തിയോ, നല്ല രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നിടത്തോളം നിർത്തിയോ, അടുത്ത ജന്മത്തിൽ അതിന്റെ ബെനിഫിറ്റ് കിട്ടിയിരിക്കും. നല്ല ഗുണങ്ങൾ ഒരു ഭക്തന് അനായാസം വന്നു ചേരുന്നു. ബാഹ്യ പ്രവർത്തനങ്ങൾ ആവശ്യമില്ല. ശുദ്ധ ഭക്തിയുത സേവനം ശീലിക്കുന്ന ഒരു ദേവന്മാരുടെ ഗുണങ്ങൾ ഉണ്ടാകുന്നു. അപ്പൊ നല്ല ഗുണങ്ങള്, ദേവഗുണങ്ങള് ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കേണ്ട. ഞാൻ ദേവനായി മാറണം, എനിക്ക് നല്ല ഗുണം കിട്ടണമെന്നൊന്നും പ്രതീക്ഷിക്കേണ്ട. നമ്മള് ഭക്തിയുത സേവനത്തിന്റെ മാർഗങ്ങൾ രൂപഗോസ്വാമി പറഞ്ഞിട്ടുള്ള ആ നിയമങ്ങള് അത് എവിടെന്നാ പറഞ്ഞിട്ടുള്ളത്? നമ്മളെ ഗ്രന്ഥങ്ങളിൽ തന്നെയാണ്. വേദങ്ങളിൽ തന്നെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ തന്നെ നമുക്ക് അത് സമ്മറൈസ് ചെയ്തിട്ട് ഭക്തിക്ക് വേണ്ട കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരാണ്. വളരെ ഷോർട്ടായിട്ട് നല്ല ടീച്ചേഴ്സ് ചെറിയ ഷോർട്ട് നോട്ട് ഉണ്ടാക്കിയിട്ട് കുട്ടികൾക്ക് കൊടുക്കണ പോലെ തന്നെ അത് നമുക്ക് പറഞ്ഞു തന്നിരിക്കും. അതെങ്കിലും നമ്മൾ പഠിക്കാം. ചില കുട്ടികളോട് പറയും ഇത്രയെങ്കിലും പഠിക്കാം, അപ്പൊ നീ പാസ് മാർക്കെങ്കിലും കിട്ടും. ബുക്ക് മുഴുവനും പഠിച്ചിട്ടില്ലെങ്കിലും ഇത്രയെങ്കിലും പഠിക്കുക. അപ്പൊ ഇതും ചെയ്യാൻ പറ്റില്ലെങ്കിൽ പിന്നെ ഓപ്ഷൻ ഇല്ല നമുക്ക്. ഭഗവാന്റെ ഭക്തന്മാരെല്ലാം അദ്ദേഹത്തിന്റെ പരമമായ ശക്തി സംരക്ഷിക്കപ്പെട്ടതായതുകൊണ്ട് അവർ ഒരിക്കലും ഭക്തിമാർഗം ഉപേക്ഷിച്ച് കർമ്മിയുടെയോ ജ്ഞാനിയുടെയോ യോഗയുടെയോ മാർഗം സ്വീകരിക്കരുത്. നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം. നമ്മൾ ഭക്തിയിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ജ്ഞാനിയുടെയോ യോഗിയുടെ മാർഗം സ്വീകരിക്കണ്ട. കാരണം ആൾറെഡി നമ്മൾ ആ സംരക്ഷണ വലയത്തിൽ എത്തിക്കഴിഞ്ഞു. അതാണ് പറഞ്ഞ പിന്നെ സംരക്ഷണ വലയത്തിൽ പോകേണ്ട ആവശ്യമില്ല. നമുക്ക് ആൾറെഡി ഒരു വലയം കിട്ടി, പിന്നെ അതിൻ്റെ ഉള്ളിൽ വേറെ സ്പെഷ്യൽ വലയത്തിന്റെ ആവശ്യമില്ല. ഈ വസ്തുതയാണ് ഉത്സാഹ നിശ്ചയ ധൈര്യ തത്കർമ്മ പ്രവർത്തന എന്ന് കൊണ്ട് വ്യക്തമാക്കുന്നത്. നമ്മളായ ഒരു അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞ് അപ്പൊ പിന്നെ വേറൊരു കാര്യത്തിനെ പറ്റി നമുക്ക് ചിന്തിക്കും. എപ്പോഴും ഭഗവാൻ എന്റെ സംരക്ഷണത്തിന് ഉണ്ടാവും എന്നൊരു അടിയുറച്ച വിശ്വാസം നമ്മളിൽ ഉണ്ടാവാം. അപ്പൊ ആ സംരക്ഷണം നമുക്ക് ആൾറെഡി വന്നു കഴിഞ്ഞു. ആ ചിന്താഗതിയിൽ തന്നെ ഭഗവാൻ നമ്മളെ സംരക്ഷിക്കും. ദ്രൗപദിയുടെ കഥ പറഞ്ഞ പോലെ ഭക്തിക്ക് അനുയോജ്യമായ യമനിയമം ഉത്സാഹത്തോടെയും ക്ഷമയോടെയും ധൈര്യത്തോടും കൂടി ചെയ്തുകൊണ്ടിരിക്കണം. അങ്ങനെയാൽ ഭക്തി മാർഗത്തിൽ പുരോഗതി നേടാൻ കഴിയും. അപ്പൊ നിയമങ്ങളായാലും അതുപോലെ തന്നെ ഭഗവാനുടെ ഭക്തിയുത സേവനങ്ങളാണെങ്കിലും അത് ക്ഷമയോട് നമുക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടില്ല. അതെപ്പോഴും ചിന്തിക്കണം.
അപ്പൊ അത് ധൈര്യത്തോടും ചെയ്തുകൊണ്ടിരുന്നാൽ നമുക്ക് ഭക്തിയിൽ നമുക്ക് പുരോഗമനം നമുക്ക് നേടാൻ കഴിയും. ഹരേ കൃഷ്ണ. അപ്പൊ ഇത്രയാണ്. ഇന്നലെ ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് ഞാൻ ഒന്നും കൂടെ ക്ലിയർ ചെയ്യാം. അത് അരയാലിന്റെ കഥ പറഞ്ഞില്ല നമ്മള്, ഓർമ്മയുണ്ടോ? അരയാലിന്റെ വിത്തിന്റെ കാര്യം. ചെറിയ വിത്തിന് വലിയ മരം ഉണ്ടാവും. പറഞ്ഞിരുന്നു പ്രഭുജി. പറഞ്ഞത് മുഴുവൻ ഞാൻ പറഞ്ഞില്ല, ഞാനൊന്നും എനിക്കത് വല്ലാതെ കാര്യം പറഞ്ഞില്ല. കംപ്ലീറ്റ് ആയില്ല. കംപ്ലീറ്റ് ആയില്ല. ഞങ്ങള് കേട്ടില്ല പ്രഭുജി. കേട്ടില്ല അല്ലേ? ഞാൻ പറയുന്നുണ്ട്. അതായത് ഒരു അരയാലിന്റെ ഒരു ചെറിയ കുരു, ആ ചെറിയന്റെ കുരു ഉദ്ദാല മഹർഷി തന്റെ മകനായിട്ടുള്ള സേതുകേതുവിനെ, അതായത് ചന്തോപനിഷത്തിലാണ്, ചന്തോപനിഷത്തിലെ കാര്യമാണ് പറഞ്ഞത്. ചന്തോപനിഷത്ത്, അതായത് ചന്തോപനിഷത്ത് വരുന്നത് വേദം, നമ്മള് 4 വേദം ഉണ്ടല്ലോ. സാമവേദം, ഫസ്റ്റ് വരുന്നത് ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവേദം. അതില് സാമവേദത്തിന്റെ കുറെ ഉപനിഷത്തുകളുണ്ട്. എല്ലാ വേദത്തിനും ഉപനിഷത്തുകളുണ്ട്. ഇപ്പൊ നമ്മൾ ഈശാവാസ ഉപനിഷത്ത് പഠിച്ചത് ഏത് ഉപനിഷത്താണ്? ഈശാവാസ ഉപനിഷത്തിൽ വരുന്നത്. ഈശാവാസ ഉപനിഷത്ത് ഏത് വേദത്തിലാണ്? യജുർവേദത്തിൽ. അതേപോലെ തന്നെ ചന്തോപനിഷത്ത് വരുന്നത് സാമവേദത്തിൽ നിന്നാണ്, സാമവേദത്തിൽ. അപ്പൊ സാമവേദത്തില് ശരിക്കും പറഞ്ഞില്ല, എല്ലാ ഉപനിഷത്തുകളും ഗുരു ശിഷ്യ ചോദ്യങ്ങളാണ് വരുന്നത്. അപ്പൊ ഉദ്ദാലക മഹർഷി തന്റെ മകൻ, ശിഷ്യൻ തന്നെയാണ്, സേതുകേതുവിനെ പറഞ്ഞു കൊടുക്കാണ് എന്താണ് പരമാത്മാവ്, എന്താണ് ബ്രഹ്മം എന്ന് ഉദാഹരണ സഹിതം പറഞ്ഞു കൊടുക്കണാണ് ഈ രംഗം. അതിലാണ് പറയുന്നത് അരയാലിൽ ഒരു ചെറിയ കുരു കൊണ്ടുവരാൻ പറയും. ആരോട്? ഈ സേതുകേതുവിനോട്. അപ്പൊ കൊണ്ടുകൊടുക്കും. അതിനെ കൊണ്ടുകൊടുക്കുമ്പോ മകനോട് പറയും ആ കുരു പൊട്ടിക്കാൻ പറയും. അങ്ങനെ കുരു പൊട്ടിച്ചു നോക്കിയിട്ട് അപ്പൊ അതിൻ്റെ ഉള്ളില് ചെറിയ ചെറിയ വിത്തുകൾ, ആ കുരു പൊട്ടിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലും ചെറിയ ചെറിയ കുരുക്കൾ കാണും അല്ലെ? അരയാലിലെ നമുക്കറിയാം, നമുക്ക് കണ്ടിട്ടുള്ളതല്ലേ അല്ലെ? അരയാലിന്റെ കുരു അല്ലെ, വിത്ത്. അതിന്റെ ഉള്ളില് പിന്നെ ചെറിയ ചെറിയ കുരുക്കൾ കാണും അല്ലെ? വിത്തല്ലേ? വിത്ത്, സോറി, വിത്ത്. ആ വിത്ത്, അതിന്റെ ഉള്ളിൽ വീണ്ടും അതിന്റെ ചെറിയ വിത്തുകൾ നമുക്ക് കാണപ്പെടും അല്ലെ? ആ വിത്തും പറയും പൊട്ടിച്ചു നോക്കാൻ പറയും. അപ്പൊ ആ വിത്തും പൊട്ടിച്ചു നോക്കുമ്പോ അതിലൊന്നും കാണില്ല. അപ്പൊ പറഞ്ഞു ഒന്നും കാണുന്നില്ല എന്ന് പറയുന്നു. അതാണ്. അപ്പൊ അതിൻ്റെ ഉള്ള ഒരു സംഗ്രഹമാണ് പറയുന്നത്, നിനക്ക് ദൃശ്യമല്ലാത്ത ആ സൂക്ഷ്മ തത്വമാണ് ഈ പ്രപഞ്ചത്തിന്റെ ആധാരം. കാരണം നീ കാണുന്നില്ല, പക്ഷെ എന്താണ്, അതൊരു വലിയ അരയാലായിട്ട് മാറാണ് അല്ലെ? അതാണ് പറഞ്ഞു കൊടുക്കണം. ആ തത്വമാണ് ചന്തോപനിഷത്തില് ആരോട് പറഞ്ഞു കൊടുക്കണം? ഉദ്ദാല മഹർഷി തന്റെ മകനായ സേതുകേതുവിനോട് പറഞ്ഞു കൊടുക്കണം. ഇതാണ് നമുക്ക് മനസ്സിലാവണില്ല എന്ന് വിചാരിച്ചിട്ട് അത് ഇല്ലാണ്ടാവണില്ല. ഒരു കുരു എടുത്ത് നമ്മുടെ ശരീരം എടുത്ത് എന്ത് വേണമെങ്കിലും അതിനൊരു 2 ഡബിൾ ലെയർ പോലെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ വിത്ത്, ചെറിയ വിത്തുകൾ എടുത്ത് എന്നിട്ട് വിത്തും പൊട്ടിച്ചു നോക്കാൻ പറഞ്ഞു. അതിലൊന്നും കാണില്ല, നമുക്കിത് മനസ്സിലാവില്ല. അതാണ് ബ്രഹ്മം. അതാണ് ശരിക്കും പറഞ്ഞത്, അത് നീയാകുന്നു. അതാണ് നീ, ആ ബ്രഹ്മമാകുന്നു നീ എന്താണെന്ന് നിനക്കറിയണില്ല. അപ്പൊ കുരു പോലെ തന്നെ കുരുവിന്റെ വിത്ത് പൊട്ടിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവില്ല. മനസ്സിലായി? അതാണ് ബ്രഹ്മം, അത് നീയാകുന്നു, അതാണ് സത്യം, അതാണ് തത്വമസി. ഈ തത്വമസിയാണ് എവിടെ ഇരിക്കുന്നത്? നമ്മളെ ഈ തത്വമസിയാണ് നമ്മളെ ഹൃദയത്തിൽ. അത് നീയാകുന്നു അല്ലേ? അപ്പൊ അത് നീയാകുന്നു. അപ്പൊ എന്താണ്? ആ ബ്രഹ്മമാകുന്നു നീ എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അതേപോലെ തന്നെ അത് തന്നെയാണ് ഈ തത്വമസി എന്നുള്ള വാക്യം തന്നെയാണ് ഏത്? ഓരോ ഉപനിഷത്തിനും ഓരോ വാക്യങ്ങളുണ്ട്. തത്വമസി എന്നുള്ള വാക്യം തന്നെയാണ് സാമവേദത്തിന്റെ വാക്യം എന്ന് പറയുന്നത്. എല്ലാത്തിനും ഉണ്ട്. അഹം ബ്രഹ്മാസ്മി എന്നൊക്കെ ഓരോ വേദത്തിനും 4 വേദത്തിനും 4 വാക്യങ്ങൾ, 4 വേദവാക്യങ്ങളുണ്ട്. അപ്പൊ ഒരേ ഉപനിഷത്തിൽ നിന്ന് എടുത്തിട്ടുള്ള കാര്യങ്ങളാണത്. അപ്പൊ അതാണ് പറഞ്ഞത്, ആ സത്യം നീയാകുന്നു. നിനക്ക് മനസ്സിലാവില്ല, നിനക്ക് ഈ ദൃശ്യമല്ലാത്ത സൂക്ഷ്മ തത്വം, നിനക്ക് ദൃശ്യമല്ലാത്ത സൂക്ഷ്മ തത്വമാണ് പ്രപഞ്ചത്തിന്റെ ആധാരം. അത് ഉദാഹരണ സഹിതം പറഞ്ഞു കൊടുക്കാണ് ചന്തോപനിഷത്തില് തന്റെ മകനായ സേതുകേതുവിനോട് ഉദ്ദാലക മഹർഷി പറഞ്ഞു കൊടുക്കാണ്.
ഇതാണ് ശാസ്ത്രം, ഇതാണ് സത്യം എന്ന് മനസ്സിലാക്കി കൊടുക്കണം. ഇന്നലെ ഞാൻ പറയാം, ജസ്റ്റ് എനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നു, ശരിക്കും എൻ്റെ എനിക്ക് വന്നില്ല. ഓക്കെ, ക്ലിയർ ആയില്ലേ? അത് ക്ലിയർ ആയി പ്രഭുജി. പക്ഷെ വേദത്തിന്റെ പേരും ഉപനിഷത്തിന്റെ പേരും കൂടെ ഒന്നും കൂടെ പറയാമോ? ഛന്ദോപനിഷത്ത്, ഛന്ദോപനിഷത്ത്, സാമവേദം. സാമവേദം, സാമവേദത്തിന്റെ ഉപനിഷത്താണ്. കുറെ ഉപനിഷത്തുകളുണ്ട്, അതിലൊരു ഉപനിഷത്താണ് ഛന്ദോപനിഷത്ത്. അതില് അവർ രണ്ടുപേരും അച്ഛനും മകനും കൂടെ ഉള്ള സംസാരമാണ് പറയുന്നത്. ആ സംസാരം ഗുരു ശിഷ്യന്മാര് തന്നെയാണ് അവര് തമ്മിലുള്ള സംസാരത്തെ പറ്റിയാണ് പറയുന്നത്. അപ്പൊ എന്താണ്? ശൂന്യതയിൽ നിന്നാണ് വളർച്ച, അല്ലെ? നമ്മ ഭൗതികമായിട്ട് നോക്കിക്കൊണ്ടിരുന്നൊന്നും കാണുന്നില്ല. അപ്പൊ ശൂന്യതയിൽ നിന്നാണ് വന്നത്. ആ ശൂന്യത എന്താണ്? അതാണ് ബ്രഹ്മം, അല്ലെ? കുരു പൊട്ടിച്ചു നോക്കി, കുരു പൊട്ടിച്ചു നോക്കി, എന്നിട്ടും കാണുന്നില്ല. അതാണ് പറഞ്ഞത്, ശൂന്യതയിൽ നിന്നുള്ള വളർച്ച അത് നീയാകും, എല്ലാത്തിനും ശൂന്യം, അതാണ് ബ്രഹ്മം എന്ന് പറഞ്ഞു കൊടുക്കണം. ഹരേ കൃഷ്ണ. അപ്പൊ അതാണ് അതിന്റെ കാരണക്കാരൻ, അത് ഭഗവാനാണ് എന്ന് പറഞ്ഞു വരുന്നത്. ഓക്കെ, ക്വസ്റ്റ്യൻ നോക്കാം. ഇനി ക്വസ്റ്റ്യൻ ആൻസർ 2 ആയില്ലേ? അതെ. ആയി. 3 എഴുതിയിട്ടുണ്ട്. എഴുതിയിട്ടില്ല. 2 എഴുതി. 3 എഴുതി, 4ാമത്തെ എഴുതിയില്ല. 3 2 3 നോക്കാൻ. 2 ഞാൻ എഴുതിയിട്ടുണ്ട്. 2 എഴുതിയിട്ടുണ്ടോ? ഓക്കെ, അപ്പൊ 2 എഴുതിയിട്ടുണ്ട്. പറയട്ടെ. ഒരു 2 ക്വസ്റ്റ്യൻസ് ഞാനൊന്ന് എടുത്തോട്ടെ. ഓക്കെ, 2 പറഞ്ഞോളൂ. കൃഷ്ണഭക്തി നശിച്ചു പോകുന്ന 6 കാരണങ്ങൾ. ഭക്തി നശിച്ചു പോകുന്ന 6 കാരണങ്ങൾ. 1, ആവശ്യത്തിലധികം ഭക്ഷിക്കുക, അല്ലെങ്കിൽ ആവശ്യത്തിലധികം സമ്പാദിക്കുക. ആവശ്യത്തിലധികം 1 ഭക്ഷിക്കുക, അല്ലെങ്കിൽ ആവശ്യത്തിലധികം സമ്പാദിക്കുക. അടുത്തത് ദുർലഭങ്ങളായ തുച്ഛവസ്തുക്കൾ ലഭിക്കുന്നതിനു വേണ്ടി കൂടുതലായി അധ്വാനിക്കുക. അടുത്ത ഗൗരവമില്ലാത്ത ലൗകിക വിഷയങ്ങളെ കുറിച്ച് ആവശ്യമില്ലാതെ സംസാരിക്കുക. വൈദിക വിധികളെല്ലാം നിയന്ത്രണങ്ങളെ ആത്മീയ പുരോഗതി ലക്ഷ്യമാക്കാതെ ഒഴിവാക്കാൻ നിവൃത്തിയില്ലല്ലോ എന്ന ഒരു തോന്നൽ കൊണ്ട് മാത്രം അനുസരിക്കുക, അഥവാ വൈദിക വിധി നിയന്ത്രണങ്ങളെ വകവെക്കാതെ സ്വേച്ഛാനുസരണം പ്രവർത്തിക്കുക. പിന്നെ ഒന്നുകൂടി, കൃഷ്ണാവബോധത്തിൽ താല്പര്യമില്ലാത്ത വിഷയികളായ ജനങ്ങളുമായി കൂട്ടുചേരുക. 6 സാധാരണ നേട്ടങ്ങൾക്ക് വേണ്ടി അത്യാർത്തി കാണിക്കുക. 6 അതെന്റെ നേരിട്ടായ ശ്ലോകത്തിൽ തന്നെ ഉണ്ട്, അല്ലെ? പരിഭാഷ. അടുത്തത് 2, ഭഗവാന്റെ 3 ശക്തികൾ ഏതെല്ലാം? 1 അന്തരംഗ ശക്തി, 2 തടസ്സ ശക്തി, 3 ബഹിരംഗ ശക്തി. നമുക്കറിയാവുന്നതാണ് അന്തരംഗ ശക്തി, ബഹിരംഗ ശക്തി, തടസ്സ ശക്തി. അന്തരംഗ ശക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന്റെ ഇന്റേണൽ, അല്ലെ? പിന്നെ ബഹിരംഗം എന്ന് വെച്ചാൽ പുറത്ത്, പ്രകൃതി ശക്തി. തടസ്സ ശക്തി എന്ന് പറഞ്ഞാൽ നമ്മള് ശക്തിയുടെ ഉദാഹരണം നരശക്തി എന്ന് പറയുന്നത് ആരാണ്? ബഹിരംഗ ശക്തി എന്ന് പറഞ്ഞാൽ ദുർഗാദേവി, ദുർഗാദേവി. തടസ്സ ശക്തി നമ്മള്, അല്ലെ? ജീവാത്മാക്കൾ. അപ്പോൾ നമ്മള് ആ ബഹിരംഗ ശക്തിയിലായിരിക്കും. ബഹിരംഗ ശക്തിയുടെ നിയമങ്ങൾക്കനുസരിച്ച് നമ്മൾ പോയിക്കൊണ്ടിരിക്കും. അങ്ങനെ ബഹിരംഗ ശക്തിയുടെ നിയന്ത്രണത്തിൽ നിന്ന് പുറത്തോട്ട് അന്ന് മാറുന്നുവോ, പിന്നെ നമ്മൾ അന്തരംഗ ശക്തിയുടെ നിയന്ത്രണത്തിലേക്ക് പോകും. ഇങ്ങനെ അതിന്റെ നിയമം. ഓക്കെ, അടുത്തത് 3 ഒരാളെ മഹാത്മാവ് എന്ന് വിളിക്കാൻ സാധിക്കുന്നത് എപ്പോഴാണ്? പരമപുരുഷോത്തമനായ ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കുമ്പോൾ മാത്രമേ ഒരാളെ മഹാത്മാവ് എന്ന് പറയാൻ പറ്റുകയുള്ളൂ. അതായത് ഭഗവാന്റെ പരമാത്മാവിന്റെ ഇന്ദ്രിയങ്ങൾ, അല്ലെ?
പരമാത്മാവിന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കുമ്പോഴാണ് നമ്മളൊരു പൂർണ്ണമായ ഭക്തൻ അല്ലെ മഹാത്മാവെന്ന് എന്ന് പറയുന്നത്. ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കും. ഇങ്ങനെ എഴുതിയ കറക്റ്റ് അല്ലേ? സങ്കുചിത ഹൃദയരെ അല്ല വിശാല ഹൃദയരെയാണ് മഹാത്മാക്കൾ എന്ന് വിശേഷിക്കുന്നതിന് വിദ്യാർത്ഥ്യം. അത് ശരിയാണ്. പക്ഷെ ഇത് കുറച്ചും കൂടെ സങ്കുചിത ഹൃദയർ എന്ന് പറയുമ്പോ അതിലെന്ത് പറയാ, സങ്കുചിത ഹൃദയർ എന്ന് പറയുമ്പോ അത് ഭൗതികമായിട്ടുള്ള ആകർഷണമുള്ളവരെയാണ് സങ്കുചിത ഹൃദയർ എന്ന് പറയുന്നത്. ഭൗതിക ആകർഷണമുള്ളവരെ അല്ലെ? അപ്പൊ ഇത് മാതാജി ഇപ്പൊ പറഞ്ഞതാണ് കുറച്ചും കൂടെ ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കുന്നവരെയാണ് മഹാത്മാക്കൾ എന്ന് പറയുന്നത്. അത് കുറച്ചും കൂടെ ക്ലിയർ ആണ്. അടുത്തത് ക്വസ്റ്റ്യൻ 4. 3 വിധം ക്ലേശങ്ങൾ ഏതെല്ലാം? ആദിദൈവികം, ആദിഭൗതികം, ആധ്യാത്മികം. അതായത് 3 വിധം. അതിനാണ് ത്രിവിധ ക്ലേശങ്ങൾ എന്ന് നമ്മൾ പറയാം. ജീവിതത്തിൽ ഈ 3 ക്ലേശങ്ങൾ നമുക്ക് സംഭവിച്ചേയിരിക്കും. നമ്മൾ ഭൗതിക ലോകത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ 3 ക്ലേശങ്ങൾ നമ്മൾ ഈ 3 വിധ ക്ലേശങ്ങളിൽ നിന്ന് രക്ഷ നേടാനുള്ള മാർഗമാണ് നമ്മൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത്. 3 ക്ലേശങ്ങൾ ആദിദൈവികം, ആദിഭൗതികം, ആധ്യാത്മികം. ആദിദൈവികം എന്ന് പറഞ്ഞ എന്താണ്? ഭൂകമ്പം, കൊടുങ്കാറ്റ്, വരൾച്ച. ആദിഭൗതികം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൃമി, കീടനാശിനികൾ, വസൂരി, സുഖങ്ങൾ. ആധ്യാത്മികം എന്ന് പറഞ്ഞാൽ മാനസികമായി ഉണ്ടാകുന്ന ക്ലേശങ്ങൾ. ആദിദൈവികം എന്ന് പറയുമ്പോൾ പ്രകൃതിക്ഷോഭങ്ങള്, അതിൽ ഭൂകമ്പം, കടുത്ത ചൂട്, അങ്ങനത്തെ ഉള്ള കാര്യങ്ങളൊക്കെ അതിൽ വരും. ആദിഭൗതികം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മറ്റ് ചെറിയ ജീവികളും അവിടെ നിന്നൊക്കെ ഉണ്ടാവുന്നത് ചെറിയ, അതായത് ഇപ്പൊ വൈറസാ എന്തൊക്കെ പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും ജീവികളിൽ നിന്ന് വരുന്ന ഉപദ്രവങ്ങളൊക്കെ ആദിഭൗതികം എന്ന് പറയും. ആധ്യാത്മികം എന്ന് പറയും സ്വന്തം ശരീരവും മനസ്സും, രോഗങ്ങളും ഉത്കണ്ഠ ഇതൊക്കെ അതിൽ നിന്ന് വരുന്നതാണ്. അതൊക്കെ ശരീരം എന്ന് വരുമ്പോ അതിൽ രോഗങ്ങളായി, ഉത്കണ്ഠ എന്ന് വരുമ്പോ മനസ്സിൽ നിന്ന് വരുന്നത്, മനസ്സിൽ നിന്നും ശരീരത്തിൽ നിന്നും വരുന്ന ദുഃഖങ്ങള്, അതിനാണ് ആധ്യാത്മികം എന്ന് പറയുന്നത്. അപ്പൊ 3 തരം: ആദിദൈവികം, ആദിഭൗതികം, ആധ്യാത്മികം. ആദിദൈവികം എന്ന് പറയുമ്പോൾ പ്രകൃതിക്ഷോഭങ്ങള്, ആദിഭൗതികം എന്ന് പറയുമ്പോൾ മറ്റു ജീവജാലങ്ങള്, ആധ്യാത്മികം എന്ന് പറയുമ്പോൾ നമ്മളിൽ തന്നെ നമുക്ക് രോഗമില്ലാത്ത ഒരു അവസ്ഥ ഉണ്ടാവില്ല, നമുക്ക് ഉത്കണ്ഠ ഇല്ലാത്ത ഒരു അവസ്ഥ ഉണ്ടാവില്ല. ഇത് 2 നമ്മളെ കൂടപ്പിറപ്പാണ്. ത്രിവിധ ക്ലേശങ്ങൾ, ഈ 3 ക്ലേശങ്ങളും നമുക്ക് മാറ്റാൻ കഴിയില്ല. ഈ ക്ലേശങ്ങൾ മാറ്റണമെങ്കിൽ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാത്തിടത്തോളം കാലം നമുക്ക് ഈ ത്രിവിധ ക്ലേശങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. ഓക്കെ, അടുത്തത് പ്രജുൽപ്പം എന്നാൽ എന്താണ്? മിഥ്യാ സംഭാഷണം. സുഹൃത്തുക്കളുമായി ചേർന്നാൽ ഉടനെ അനാവശ്യമായ സംഭാഷണങ്ങളിൽ ഏർപ്പെടും. പേക്രോം എന്ന് നിലവിളിക്കുന്ന തവളകളെ പോലെ സംസാരിക്കുകയാണെങ്കിൽ അത് കൃഷ്ണബോധ പ്രസ്ഥാനത്തെ കുറിച്ച് തന്നെ ആയിരിക്കണം. മിഥ്യാ സംഭാഷണം പാശ്ചാത്യ രാജ്യങ്ങൾ. ഒരാൾ പറയാം. സ്മിത മാതാജി പറയാം, എന്താ പറഞ്ഞത്? കൃഷ്ണാവബോധ പ്രസ്ഥാനത്തിന് വെളിയിൽ സ്ഥിതി ചെയ്യുന്നവരുടെ താല്പര്യം ഒരു പറ്റം വർത്തമാന പത്രങ്ങളും മാസികകളും നോവലുകളും വായിക്കുക, പദസമസ്യകൾ പൂരിപ്പിക്കുക, മറ്റു പല സ്വഭാവങ്ങൾ കാണിക്കുക എന്നിവയാണ്. അവർ അവരുടെ വിലപ്പെട്ട സമയവും ഊർജവും പാഴാക്കുന്നു. ഇതിനെ പ്രജൽപ്പം എന്ന് പറയും. അത് ശരിയാണ്, മാതാജി പറഞ്ഞു. വേറെ ആരെങ്കിലും? പാശ്ചാത്യ രാജ്യങ്ങളിൽ ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും വിരമിച്ച വൃദ്ധജനങ്ങൾ ചീട്ട് കളിച്ചും മീൻ പിടിച്ചും ടെലിവിഷൻ വീക്ഷിച്ചും നിരർത്ഥമായ സാമൂഹ്യ രാഷ്ട്രീയ പ്രശ്നങ്ങളെ വാദിച്ചും സമയം കളയുന്നു. ഇത്തരം പ്രവർത്തനങ്ങളെല്ലാം പ്രജലം എന്ന് പറയാം. അത് ശരിയാണ്. പിന്നെ വേറെ ആരെങ്കിലും? അനാവശ്യമായ സംഭാഷണങ്ങളിൽ ഏർപ്പെടുന്നതിന് പ്രജൽപ്പം എന്ന് പറയുന്നു. അനാവശ്യമായിട്ടുള്ള സംഭാഷണങ്ങളിൽ ഏർപ്പെടുന്നതിന് പ്രജൽപ്പം എന്ന് പറയും. ഓക്കെ, അല്ലാതെ ശരിയാണ്. ഇത്രേ ഉള്ളൂ. എന്താണ്? ഭൗതിക വിഷയങ്ങളെ പറ്റി കൂടുതൽ സംസാരിക്കാം. ഷോർട്ടായിട്ട് പറയുമ്പോ ബാക്കിയൊക്കെ പറഞ്ഞ പോയിന്റ്സുകൾ സെന്റാണ്. നമ്മൾ അതിന്റെ കൺക്ലൂഷൻ എടുക്കണമെങ്കിൽ ഭൗതിക സംസാരം, ലൗകികമായിട്ടുള്ള സംസാരങ്ങൾ, അതിനെപ്പറ്റി വെറുതെ സംസാരിച്ചുകൊണ്ടിരിക്കുക, അതിനനുസരിച്ച് പ്രവർത്തിക്കുക. ഇതൊക്കെ പ്രജൽപ്പായിട്ട് വരും. ഇതിന്റെ ശരിയായ കറക്റ്റ് ആൻസർ എന്താ വരുന്നത് പ്രഭുജി? അത് പറഞ്ഞത് ലൗകികമായ കാര്യങ്ങളെ കുറിച്ച് വെറുതെ സംസാരിക്കുക. ഷോർട്ടായിട്ട് പറയുമ്പോ സംസാരിക്കുക, പ്രവർത്തിക്കുക. സംസാരിക്കുക. പ്രജൽപ്പം എന്നാണ് സംസാരം. അപ്പൊ സംസാരിച്ചാലും പറഞ്ഞാൽ മതി. സംസാരിക്കുക, ചർച്ചകളെ കുറിച്ച്, ലൗകിക കാര്യങ്ങളെ കുറിച്ച് വെറുതെ സംസാരിച്ചുകൊണ്ടിരിക്കുക.
പ്രഭു മിഥ്യാ സംഭാഷണം ഒഴിവാക്കി മറ്റുള്ളവരോട് ആ. കൃഷ്ണാവബോധത്തെക്കുറിച്ച് സംസാരിക്കണം. സംസാരിക്കണം. പ്രജൽപ എന്ന് പറയുമ്പോ അങ്ങനെ സംസാരിക്കുന്നതിനെയാണ് ബള ബള ബള. അതായത് ഇപ്പൊ മേക്രം പറഞ്ഞ പോലെ തവള ശബ്ദിക്കുന്ന പോലെ, തവള കൂടുതൽ ശബ്ദം ഉണ്ടായി കഴിഞ്ഞാൽ എന്താ പ്രശ്നം? പാമ്പ് വരും അല്ലേ? അതാണ് അതിന്റെ അർത്ഥം. നമുക്ക് കൂടുതൽ സംസാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അനാവശ്യമായിട്ടുള്ള സംസാരങ്ങൾ കുറയ്ക്കുക, അതാണ് ചുരുക്കി പറഞ്ഞത്. അതിന്റെ ഉദാഹരണം പ്രഭാസ്വാമിയുടെ ആ തവളര ഈ ഉദാഹരണം പറഞ്ഞു തരുന്നത്. അപ്പൊ ലൈംഗികമായ കാര്യങ്ങളെ കുറിച്ച് വെറുതെ സംസാരിക്കുന്നത് പ്രജൽപ എന്ന് പറയുന്നു. ബാക്കിയൊക്കെ പറഞ്ഞത് ശരിയാണ്, അതിന്റെ ഉദാഹരണങ്ങൾ പറഞ്ഞെന്ന് മാത്രം. ഓക്കെ, അടുത്തത് ആവശ്യമായ സംസാരം കുറയ്ക്കുക. അടുത്തത് 6 ജനസംഘം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ത്? കൃഷ്ണാവബോധത്തിൽ അഭിരുചിയില്ലാത്തവരുമായി കൂട്ടുചേരൽ എന്നാണ് ജനസംഘം എന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ഭൗതികത്തിൽ ഭക്തിയിൽ താല്പര്യമില്ലാത്തവരായിട്ട് അല്ലെങ്കിൽ ഭൗതിക സുഖങ്ങളിൽ മുഴുകിയിരിക്കുന്ന വ്യക്തികളായിട്ടുള്ള സഹവാസം, അങ്ങനെ ജനസംഖ്യ എന്ന് പറയുന്നത്. ഒന്നുകൂടെ ആൻസർ പറയോ? കൃഷ്ണാവബോധം കൃഷ്ണാവബോധത്തിൽ അഭിരുചിയില്ലാത്തവരുമായി കൂട്ടുചേരൽ എന്നാണ് ജനസംഘം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഭക്തിയിൽ താല്പര്യമില്ലാത്ത വ്യക്തികൾ, ഭഗവാനിൽ താല്പര്യമില്ലാത്ത വ്യക്തികളുമായിട്ടുള്ള കൂടിച്ചേരൽ, അതിനാണ് ജനസംഘം എന്ന് പറയുന്നത്. ഭഗവത് ഭക്തന്മാരോട് ഭഗവത് സേവനം അത്ര കൂടി എഴുതണോ? എഴുതി കൂടുതൽ എഴുതുകൊണ്ട് കുഴപ്പമില്ല. മിനിമം നമ്മൾ ഇത്ര എഴുതണം. എന്താണ്? കൃഷ്ണബോധത്തിൽ താല്പര്യമില്ലാത്ത വ്യക്തികളുമായിട്ടുള്ള സഹവാസം, അതിനാണ് ജനസംഘം എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. പ്രഭുജി ഇങ്ങനെ മതിയോ? കൃഷ്ണാവബോധം ഇല്ലാത്തവരുമായി കൂടിച്ചേരുന്നതാണ് കറക്റ്റാണോ? കറക്റ്റാ. കൃഷ്ണബോധം ഇല്ലാത്തവരോട് കൂടിച്ചേരുന്നതിന് ജനസംഘം എന്ന് പറയുന്നത്. അടുത്തത് പറഞ്ഞോളൂ. ഒരു സത്യസന്ധനും ബുദ്ധിയുള്ളവനും ആയ വ്യക്തി എങ്ങനെ പെരുമാറണമെന്നാണ് $100 ഉദാഹരണത്തിലൂടെ വ്യക്തമാക്കുന്നത്. ഒരു $100 ബിൽ വഴിയിലെങ്ങാനും കിടക്കുന്നുവെങ്കിൽ ആ ബിൽ എടുക്കുകയും അതിന്റെ ഉടമസ്ഥനെ കണ്ടുപിടിച്ച് ഏൽപ്പിക്കുകയും ചെയ്യും. അതിനെ ഉപേക്ഷിച്ച് കളഞ്ഞ് തെരുവിൽ കിടന്ന് നശിക്കുവാൻ അനുവദിക്കുന്നില്ല. ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ സത്യസന്ധതയോടെ ചെയ്യുക എന്നതാണ്. നേരിട്ട് ബുക്കിലുണ്ട് അല്ലേ? അത് തന്നെ പോയിന്റ്. ബുക്കിലുണ്ട്. ഒരു സെക്കൻഡ്, ഞാനൊന്ന് ചാർജ് ചെയ്തോട്ടെ ഫോൺ. രത്നകുമാരി മാതാജി ഒന്നും കൂടെ ആൻസർ പറയോ? $100 ഒരു $100 ബിൽ വഴിയിലെങ്ങാനും കിടന്നുവെങ്കിൽ ആ ബിൽ എടുക്കുകയും അതിന്റെ ഉടമസ്ഥനെ കണ്ടുപിടിച്ച് ഏൽപ്പിക്കുകയും ചെയ്യും. അതിനെ ഉപേക്ഷിച്ച് കളഞ്ഞു തെരുവിൽ കിടന്ന് നശിക്കുവാൻ അനുവദിക്കുന്നില്ല. അതൊക്കെ പറയൂ. $100 ബിൽ വഴിയിൽ എങ്ങാനും കിടക്കുകയാണെങ്കിൽ അത് അതിനെ ഉടമസ്ഥനെ കണ്ടുപിടിച്ച് ഏൽപ്പിക്കുകയും ചെയ്യും. ചുരുക്കിയാണ് എഴുതിയിരിക്കുന്നത്. ചുരുക്കി നമ്മളോട് സത്യസന്ധനും ബുദ്ധിയുള്ളവനുമായ വ്യക്തി എങ്ങനെ ചെയ്യുന്ന മാത്രം ഒറ്റ വാക്കിൽ എഴുതി കൊടുത്തിട്ട് ഏൽപ്പിക്കുകയും ചെയ്യും. അതിനെ ഉപേക്ഷിച്ച് കളഞ്ഞ് തെരുവിൽ കിടന്ന് നശിക്കുവാൻ അനുവദിക്കുന്നില്ല. തെരുവിൽ കിടന്ന് നശിപ്പിക്കുവാൻ അനുവദിക്കുന്നില്ല. അതെ, ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ സത്യസന്ധയായി ചെയ്യുക, അതാണ് ഉദ്ദേശിക്കുന്നത്.
ഹരേ കൃഷ്ണ. ക്ലിയർ ആയില്ലേ അത്? ക്ലിയർ ആയി. അതായത് ഇത്രയുള്ളതില് അതായത് അങ്ങനെ കടന്ന് നശിപ്പിക്കാൻ അനുവദിക്കില്ല, ആ വ്യക്തിനെ കണ്ടുപിടിച്ച് അത് തിരിച്ച് കൊടുക്കുക ചെയ്യുന്നത് അല്ലേ? അതാണ് പരിപൂർണമായിട്ടുള്ള സത്യസന്ധത എന്ന് പറയാം. ഓക്കെ, ശ്ലോകം 3 എഴുതിയിട്ടുണ്ട്. ക്വസ്റ്റ്യൻ ഇതിന്റെ കഴിഞ്ഞു. എട്ടില്ലേ? എട്ടുണ്ടല്ലോ. ഈശോ എട്ടുണ്ട്. പ്രഥമ 9 ഉണ്ട്. പറയുന്നത് ഉണ്ട്. 9 ഉണ്ട്. 2 അതെ. പറഞ്ഞോളൂ. ഈശോപദേശത്തിലെ പ്രഥമ മന്ത്രത്തിൽ പറയുന്നത് എന്ത്? പ്രപഞ്ചത്തിലുള്ള സർവചരാചരങ്ങളിൽ ഈശ്വരൻ ഉടമസ്ഥതയുള്ളതും ഈശ്വരനാൽ നിയന്ത്രിക്കപ്പെടുന്നതുമാണ്. അതുകൊണ്ട് ഒരുവൻ തനിക്കായി നീക്കിവെക്കപ്പെട്ട അർഹമായ വസ്തുവകകൾ മാത്രം സ്വീകരിക്കുക. മറ്റുള്ളവരുടെ ധനം ആശിക്കരുത്. അത് നമ്മൾ പഠിച്ചാണ് അല്ലെ? ശിവസുപനിഷത്തിന്റെ ഫസ്റ്റ് മന്ത്രം അത് തന്നെ. അതൊന്നും കൂടെ അത് ഓർമ്മിപ്പിക്കുകയാണ്. കാരണം നമ്മള് അത്യാഹാരം പ്രജൽപ്പം ഒക്കെ പറയുമ്പോൾ നമ്മള് അമിതമായ ഭക്ഷണം അതിനൊക്കെ ഒരു ഉദാഹരണത്തിനുള്ള പോലെ ഇത് കോട്ട് ചെയ്യണം. അതാണ് ആചാര്യന്മാര്. അവര് വെറുതെ പറയൂല. എല്ലാവരും നമ്മുടെ ശാസ്ത്രഗ്രന്ഥങ്ങളിലെ കോട്ട് ചെയ്തിട്ട് അവര് പറഞ്ഞു പോവുള്ളൂ. അതാണ് നമ്മളൊരു നല്ല വക്കീല് എപ്പോഴും നിയമങ്ങൾ കോട്ട് ചെയ്യും അല്ലെ? അയാൾ ആളെ ഇഷ്ടത്തിന് പറയല്ല. ഇന്ന റൂള് ഇന്ന പ്രകാരം ഈ വ്യക്തി ചെയ്യുന്നത് തെറ്റാണ്, ഇന്ന നിയമപ്രകാരം എന്നാ പറയാം. അതാണ് അങ്ങനത്തെ വ്യക്തി തന്നെയാണ് നല്ല അഡ്വക്കേറ്റ് എന്ന് നമ്മൾ പറയാം. അപ്പൊ അതേപോലെ തന്നെ ആചാര്യന്മാര് അങ്ങനത്തെ ഒരു ആചാര്യന്മാര് പറയും. നമ്മളെ ഇഷ്ടയ്ക്ക് കഥകൾ ചമയ്ക്കുന്നവരെ ആചാര്യന്മാരെന്ന് പറയാൻ പറ്റില്ല. കഥ ചമച്ചോ, പക്ഷെ കഥ ചമയ്ക്കുമ്പോൾ അതിന്റെ റെഫറൻസ് വേണം. അതാണ് ഈ ഉദാഹരണത്തിൽ പറയുന്നത്. ഓക്കെ, അടുത്തത് എപ്പോഴാണ് ഒരു മാതൃകാ സമൂഹം സ്ഥാപിതമാകുന്നത്? അത് ഞാൻ ശരിക്കും എഴുതിയിട്ടില്ല. അത് ഓക്കെ, വേറെ ആരെങ്കിലും എഴുതിയിട്ടുണ്ടോ? എഴുതിയിട്ടുണ്ട് പ്രഭുജി. പറയൂ. ഭഗവാന്റെ സമ്പത്ത് പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ജീവസന്ധാരണം ആർക്കും അവകാശമുണ്ട്. ആ സമ്പത്ത് ശാസ്ത്രീയമായ രീതിയിൽ എങ്ങനെ ഉപയോഗിക്കണം എന്ന് ജനങ്ങൾ മനസ്സിലാക്കണം. എങ്കിൽ അവർ പരസ്പരം അവകാശങ്ങളുടെ മേൽ കൈകടത്തുകയില്ല. അപ്പോഴാണ് ഒരു മാതൃകാ സമൂഹം സ്ഥാപിതമാകുന്നത്. അതിനെ ഷോർട്ടായിട്ട് വേറെ ആരെങ്കിലും എഴുതിയിട്ടുണ്ടോ? അങ്ങനെയാണ് ബുക്കിലുള്ളത്. അപ്പൊ അതന്നെ എഴുതി. കുഴപ്പമില്ല, അങ്ങനെ എഴുതിയാലും കുഴപ്പമില്ല. ഡീറ്റെയിൽ ആയി വരുന്ന മാത്രമേ ഉള്ളൂ. ഹരേ കൃഷ്ണ. അതിന്റെ ആൻസർ ഒന്നും കൂടെ പറയോ? ഭഗവാന്റെ സമ്പത്ത് പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ലാസ്റ്റിലുണ്ട്, ആ ബുക്കില് ലാസ്റ്റിലുണ്ട്. പുസ്തകമില്ല, അതുകൊണ്ടാണ് ചോദിച്ചത്. ഭഗവാന്റെ സമ്പത്ത് പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ജീവസന്ധാരണം നിർവഹിക്കാൻ ആർക്കും അവകാശമില്ല. ആർക്കും അവകാശമില്ലാണ്. അവകാശമുണ്ട്. അവകാശമുണ്ട് അല്ലെ? ശാസ്ത്രീയമായ രീതി. ബാക്കിയുണ്ടോ സ്മിത? ബാക്കിയുണ്ടോ? ആ സമ്പത്ത് ശാസ്ത്രീയമായ രീതിയിൽ എങ്ങനെ ഉപയോഗിക്കാമെന്ന് ജനങ്ങൾ മനസ്സിലാക്കണം. ഉപയോഗിക്കാമെന്ന് ജനങ്ങൾ മനസ്സിലാക്കണം. എങ്കിൽ അവർ പരസ്പരം അവകാശങ്ങളുടെ മേൽ കൈകടത്തുകയില്ല. അത് എഴുതിയിട്ടില്ല. എങ്ങനെയാണ് മാതൃകാ സമൂഹം കൈകടത്തില്ലാന? അപ്പോഴാണ് ഒരു മാതൃകാ സമൂഹം സ്ഥാപിതമാകുന്നത്.
അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ ഈ ഈശാവാസ ഉപനിഷത്തിലെ 1ാമത്തെ മന്ത്രം അത് പരിശീലിക്കുക. ഒരു ഷോർട്ട് ബ്രാക്കറ്റിൽ എഴുതിക്കോ, ഈശാവാസ്യ ഉപനിഷ് മന്ത്രം 1. അല്ലാതെ ഈശ്വരന്റെ ആണെന്നാണ് നമ്മൾ ഉൾക്കൊണ്ട് നമുക്ക് മന്ത്രം കിട്ടുന്നത്, കറക്റ്റ് ആയിട്ട് കിട്ടുന്നത്, അത് നല്ല രീതിയിൽ ഉപയോഗിക്കുക. ഓക്കെ, അടുത്ത നമുക്ക് എഴുതി ആരെങ്കിലും അടുത്തത് 3 എഴുതിയിട്ടുണ്ട്. എഴുതിയിട്ടില്ല. മാതാജി വായിച്ചുള്ള ഭക്തിയിൽ മുന്നേറാൻ വേണ്ട 6 കാര്യങ്ങൾ. ഉത്സാഹിയായിരിക്കുക, വിശ്വാസത്തോടെ പ്രയത്നിക്കുക, ക്ഷമയോടെ ഇരിക്കുക, ശ്രവണം, കീർത്തനം, സ്മരണം എന്നിങ്ങനെയുള്ള നിയമതത്വങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുക. 5 ഭക്തന്മാരല്ലാത്തവരുടെ സഹായം ഉപേക്ഷിക്കുക. 6 പൂർവാചാര്യന്മാരുടെ കാലടികൾ പിന്തുടരുക. ശ്ലോകം കറക്റ്റായ ശ്ലോകം തന്നെ. ശ്ലോകത്തിൽ പറയുന്ന ആ 6 കാര്യങ്ങൾ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഭക്തിയിലേക്ക് പുരോഗമനം ഉണ്ടാവും. ഉത്സാഹിയായിരിക്കുക, വിശ്വാസത്തോടെ പ്രയത്നിക്കുക, ക്ഷമയോടിരിക്കുക, ശ്രവണ, കീർത്തന, സ്മരണം അത് കേൾക്കുക, പിന്നെ ഭക്തന്മാരല്ലാത്തവരുടെ സഹവാസം ഒഴിവാക്കുക, പിന്നെ പൂർവാചാര്യന്മാരുടെ കാലടിപ്പാടുകൾ പിന്തുടരുക. ഈ 6 കാര്യങ്ങൾ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ഭക്തിയിൽ നമ്മൾ പുരോഗമിക്കും എന്നാണ് 3ാം ശ്ലോകത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നത്. അടുത്തത് ശ്രീലരൂപ ഗോസ്വാമിയുടെ ഭക്തിയുത സേവനത്തെ പറ്റി ഭക്തിരസാമൃത സിന്ധുവിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ്? പരമപുരുഷോത്തമനായ ശ്രീകൃഷ്ണനിലുള്ള അകളങ്കമായ ഉത്തമ ഭക്തി എന്നത് ഭഗവാന് പ്രീതി ഉളവാക്കുന്ന മട്ടിൽ ചെയ്യുന്ന ഭക്തിയുത സേവനമാണ്. ഈ സേവനം ബാഹ്യമായ എന്തെങ്കിലും ഉദ്ദേശം വെച്ചുകൊണ്ടാവരുത്. അതിൽ കാമ്യകർമ്മത്തിനോ മൂർത്തമായ ജ്ഞാനത്തിനോ മറ്റു സ്വാർത്ഥാഭിലാഷങ്ങൾക്കോ അവകാശമില്ല. അതല്ല എഴുതിയിരിക്കുന്നത്. അതാണല്ലോ, അതല്ലേ പറയും മാതാജി, പറ മാതാജി. ഭക്തിയുത സേവനം ഒരു വൈകാരിക ഭാവനയോ സാങ്കല്പിക ആനന്ദോന്മാദകമോ അല്ല, പ്രായോഗികമായ പ്രവർത്തനമാണ്. ഇതിന്റെ കാതലായ അംശം എന്നാണ് ഭക്തിരസാമൃത സിന്ധുവിൽ ശ്രീലരൂപ ഗോസ്വാമി നിർവഹിച്ചിട്ടുള്ളത്. അല്ല, ഇതാണ് അതിന് കുറച്ചും കൂടെ, അതും ശരിയാണ്, പക്ഷെ ഇതാണ് കുറച്ചും കൂടെ കറക്റ്റ് ആയിട്ടുള്ളത്. അത് ശ്ലോകം തന്നെ അതെന്ന് പറഞ്ഞു, അന്യാഭിലാഷിതസ്വിന ജ്ഞാനകർമാദിനാവൃത അനുകൂലേന കൃഷ്ണാനുശീലം ഭക്തിർ ഉത്തമ. അതിന്റെ ഡീറ്റെയിൽ ആയിട്ട് പറയുമ്പോൾ ഇതാണ്. അതായത് ഇപ്പൊ മാതാജി പറഞ്ഞതാണ് കറക്റ്റ്. പരമദിവോത്തം പുരുഷനായിട്ടുള്ള ശ്രീകൃഷ്ണ ആലങ്കളമായ ഉത്തമ ഭക്തി എന്നത് ഭഗവാന് പ്രീതി ഉളവാക്കുന്ന മട്ടിൽ ചെയ്യുന്ന ഭക്തിയുത സേവനമാണ്. ഈ സേവനം ബാഹ്യമായ ഏതെങ്കിലും ഉദ്ദേശം വെച്ചുകൊണ്ടാവരുത്. അതിൽ കാമ്യകർമ്മത്തിന് അമൂർത്തമായ ജ്ഞാനത്തെയോ മറ്റ് സ്വഭാവ അഭിലാഷങ്ങളോ അവകാശമില്ല. അപ്പൊ അതില് ഷോർട്ടായിട്ട് പറയുമ്പോ ഒരു അഭിലാഷവും നമ്മളെ ഒരു അഭിലാഷവും ഇല്ലാതെ ചെയ്യാം. നമ്മളെല്ലാ ചെയ്യുന്ന കാര്യങ്ങളും ഭഗവാന് വേണ്ടി ചെയ്യാം. ഉത്തമ ഭക്തി പ്രീതി ഉളവാക്കുന്ന മട്ടിൽ ചെയ്യുന്ന ഭക്തിയുത സേവനമാണ് ബലോദിഷ്ടമില്ലാത്തതും മറ്റ് എല്ലാ സ്വാർത്ഥ താല്പര്യമില്ലാത്തതുമായിരിക്കുന്നു. അത് ശരിയാണ്. പക്ഷെ ഇതില് അത് ശ്ലോകത്തിന്റെ ബേസാണ് പറയുന്നത്. 2 കാര്യമാണ് അതില് പറയുന്നത്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അഭിലാഷവും ഇല്ലാതെ, ഭൗതികമായിട്ടുള്ള ഒരു ആഗ്രഹവും ഇല്ലാതെ ചെയ്യണം. നമുക്ക് ഇത് ചെയ്ത് കഴിഞ്ഞാൽ അത് കിട്ടുമെന്ന് നമ്മൾ ചിന്തിക്കരുത്. അത് 1ാമത്തെ കാര്യം. അത് നമ്മൾ ചെയ്യുന്ന എന്തൊരു കാര്യം, ജ്ഞാനമാണെങ്കിലും കർമ്മമാണെങ്കിലും എന്താണെങ്കിലും. പിന്നെ 2ാമത്തേത് പറഞ്ഞ് അതിന് അന്യാഭിലാഷിത ശൂന്യം ജ്ഞാന കർമാദിനാവൃതം. 2ാമത്തെ പറഞ്ഞത് അപ്പൊ ഒരു അഭിലാഷമില്ലാതെ ഭഗവാനെ സേവിക്കാം. സേവനം എന്ന് പറഞ്ഞത് നമ്മൾ ജ്ഞാനം കൊണ്ടായാലും കർമ്മം കൊണ്ട് ഏത് തരത്തിലും. പിന്നെ പറഞ്ഞ അനുകൂലേന കൃഷ്ണാനുശീലനം. 2ാമത്തെ അതല്ല പറഞ്ഞത്, 2ാമത്തെ വേറെ തന്നെ, അത് 1ാമത്തെ അല്ലേ? ഇല്ല, ഇതിൽ തന്നെ പറഞ്ഞാണ്. ഇതില് അയാൾ നിർവചനത്തിൽ പറയാണ്, നിർവചിച്ചിട്ടുള്ളത് ഇങ്ങനെയാണ്. ഞാൻ പുറത്തേക്ക് ഇറങ്ങാനാണ്, ഞാൻ ലെഫ്റ്റ് ആണ് പുറത്തേക്ക്. ശരി പ്രഭാകരേഷൻ, ശരി. അപ്പൊ ഒന്ന് വീഡിയോ കേട്ട് കഴിഞ്ഞാല് ക്വസ്റ്റ്യൻ ആൻസർ കിട്ടും. നോക്കിയാൽ ഒരു അഭിലാഷവും ഇല്ലാതെ എല്ലാം ഭഗവാന് വേണ്ടി ചെയ്യുക. അതായത് ജ്ഞാനവും കർമ്മവും ആണെങ്കിലും ഒരു അഭിലാഷവും ഇല്ലാതെ എല്ലാം ഭഗവാന് വേണ്ടി ചെയ്യുക. അതെ, 1ാമത്തെ. അതിൽ 2 പോയിന്റ് ഉണ്ട്. പിന്നെ 2ാമത്തെ എന്ന് പറഞ്ഞത്
അനുകൂലേന കൃഷ്ണാനുശീലം. ഭഗവാനായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചെയ്യാം. ഭഗവാനെ സ്നേഹിക്കുക രണ്ടാമത്, അത് പറ്റുമോ? ഭഗവാനെ ശരിയാണോ? സ്നേഹിക്കാന്നല്ല, ഭഗവാനായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചെയ്യാം. അതിൽ സ്നേഹമൊക്കെ വന്നു. സ്നേഹം മാത്രല്ല, ഇപ്പൊ നമ്മൾ ചെയ്യണമൊക്കെ ഭഗവാനെ ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്, അല്ലേ? അതെ. അപ്പൊ അതൊക്കെ അല്ലാതെ അതിൽ വരും, സ്നേഹവും വരും. ഭഗവാനായിട്ടുള്ള ബന്ധപ്പെട്ട് നമ്മൾ ഒരു 2 പേർക്ക് 2 ക്ലാസ്സിന് വേണ്ടിയിട്ടുള്ള ഡീറ്റെയിൽസ് അയച്ചു കൊടുത്താലും ഇതും അനുകൂലേന കൃഷ്ണാനുശീലനം തന്നെയാണ്. ഭഗവാനോട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. അത് നമ്മള് ബാഹ്യമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ലഭിക്കും, അതിന് എനിക്ക് ഇത്ര പൈസ കിട്ടും, അല്ലെങ്കിൽ എനിക്ക് ഇന്നും ചെയ്ത് ഇന്ന പുണ്യം കിട്ടും എന്ന് വിചാരിക്കാതെ ചെയ്യാം. പ്രഭുജി, നമ്മള് അവിടെ പറയുന്നത് ഇങ്ങോട്ട് കോട്ട് ചെയ്യല്ലേ ചെയ്യുന്നത്? ഏതാ? ഭക്തിരഥാമൃത സിന്ധുവിൽ പറയുന്ന അതേ ഇങ്ങോട്ട് കോട്ട് ചെയ്തല്ലേ ചെയ്തേ? അതെ അതെ. ഭക്തി രൂപഗോസ്വാമി ഭക്തിയുത സേവനത്തെ പറ്റി ഭക്തിരഥാമൃത സിന്ധുവിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചപ്പോ ആ പറഞ്ഞിരിക്കുന്ന അതേപാട് എഴുതി. അല്ല, ഇതില് പറയുന്നുണ്ടല്ലോ, ഭക്തിയുത സേവനത്തിന്റെ നിർവചനല്ലേ ചോദിച്ചിട്ടുള്ളത്. ഭക്തിരസാമൃത സിന്ധുവിൽ നിർവചനല്ലേ ചോദിച്ചത്? ചോദ്യം 2ാമത്തെ നിർവചനല്ലേ പറഞ്ഞത്? പറഞ്ഞിരിക്കുന്ന സേവനത്തെ പറ്റി ഭക്തി രസാമൃത സിന്ധുവിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഭക്തിരസാമൃത സിന്ധുവിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ്? നിർവചനല്ലേ ചോദിച്ചതപ്പോ? അങ്ങനെ അപ്പൊ സിന്ധുവിൽ എന്താ പറഞ്ഞിരിക്കുന്നതല്ലേ അതിന്റെ അർത്ഥം? ഇത്ര ഇതാ. അല്ല, അത് ചെറിയ ക്വസ്റ്റ്യൻ ഒന്നും കൂടി ചേഞ്ച് ചെയ്തിരിക്കുക. ഭക്തിരസാമൃത സിന്ധു ഇതിൽ പറഞ്ഞിരിക്കുന്ന നിർവചനം, ആ ക്വസ്റ്റ്യൻ മാറ്റിക്ക, അല്ലെങ്കിൽ കൺഫ്യൂസ് ആവും. നിർവചനം. നിർവചനത്തിൽ ഇങ്ങനെയാണ് പറഞ്ഞത്. അതായത് ശ്ലോകത്തിന്റെ പോയിന്റാണ് നമ്മൾ പറയേണ്ടത്. അടുത്തത് നവവിധ ഭക്തി ഏതെല്ലാം? പരമപുരുഷോത്തമനായ ഭഗവാന്റെ നാമവും ദിവ്യോപദാനങ്ങളും കേൾക്കുക, ഭഗവാന്റെ അപനാമങ്ങളെ കീർത്തിക്കുക, ഭഗവാനെ സ്മരിക്കുക, ഭഗവാന്റെ പാദാരവിന്ദങ്ങളെ സേവിക്കുക, ഭഗവാനെ അർച്ചിക്കുക, പൂജിക്കുക, ഭഗവാനെ നമസ്കരിക്കുക, ഭഗവാന്റെ ദാസ്യം അനുഷ്ഠിക്കുക, ഭഗവാനുമായി മൈത്രിയിൽ ഏർപ്പെടുക, തന്നെ ഭഗവാനെ പൂർണ്ണമായും സമർപ്പിക്കുക. അപ്പൊ പരമദിവ്യത്വ പുരുഷനായ ഭഗവാന്റെ നാമവും ദിവ്യപാദനങ്ങളും കേൾക്കുക, ഭഗവാന്റെ അപദാനങ്ങൾ കീർത്തിക്കുക, ഭഗവാനെ സ്മരിക്കുക, ഭഗവാന്റെ പാദാരവിന്ദങ്ങൾ സേവിക്കുക, ഭഗവാനെ അർച്ചിക്കുക, ഭഗവാനെ നമസ്കരിക്കുക, ഭഗവാന്റെ ദാസ്യം അനുഷ്ഠിക്കുക, ഭഗവാനുമായി മൈത്രിയിൽ ഏർപ്പെടുക, ഭഗവാന് പൂർണ്ണമായി സമർപ്പിക്കുക. ഈ 9 കാര്യങ്ങള് നമ്മൾ ചെയ്യണം എന്നാ പറയുന്നത്. അടുത്തത് ഭഗവത്ഗീത 4:34 ശ്രവണത്തെ പറ്റി പറഞ്ഞിരിക്കുന്നത് എന്ത്? ആധ്യാത്മിക ഗുരുവിനെ സമീപിച്ച് സത്യം മനസ്സിലാക്കുവാൻ ശ്രമിക്കുക, വിനീതനായ അദ്ദേഹത്തോട് ആരായുക, അദ്ദേഹത്തെ സേവിക്കുക, ആത്മസാക്ഷാത്കാരം നേടിയ അദ്ദേഹം സത്യഭ്രഷ്ടവാകയാൽ നിനക്ക് അറിവ് പകർന്നു തരുവാൻ കനിവുള്ളവനാണ്. ഭഗവത്ഗീത 4.3 4-ാം അധ്യായത്തിൽ 34ാമത്തെ ശ്ലോകം 4.34. അതിൽ തദ്വിധി പ്രണിപാതേന പരിപ്രശ്നേന സേവയ ഉപദേശാന്തി ജ്ഞാനം ജ്ഞാനി നാസ്തസ്ത ദർശനഃ. 4-ാം അധ്യായത്തിൽ 34ാമത്തെ ശ്ലോകം. അതില് ഒരു അധ്യാത്മ ഗുരുവിനെ സമീപിച്ച് സത്യം മനസ്സിലാക്കാൻ ശ്രമിക്കുക. സത്യം എന്താണെന്ന് മനസ്സിലാക്കണം. ഫസ്റ്റ് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആ സത്യം എന്താണ്, ആ അറിവ്. എല്ലാവരും അതാ ചെയ്യുന്നത്. നമ്മൾ എല്ലാ ഗ്രന്ഥങ്ങളിലും ശ്രദ്ധിച്ചു നോക്കി കഴിഞ്ഞാല് ഇപ്പൊ ഉപനിഷത്തുകളായാലും സത്യം അന്വേഷിക്കുകയാണ് ചെയ്യുന്നത് ശരിക്കും അവര്. അതാണ് വിനീതനം. ഇപ്പൊ തന്നെ നമ്മ പറഞ്ഞു അല്ലെ? ഇപ്പൊ തന്നെ ചന്തോപനിഷത്തിലെ കഥ ഇപ്പൊ പറഞ്ഞില്ലേ നമ്മള്? അന്വേഷിക്കുകയാണ് അല്ലെ? അന്വേഷിക്കുമ്പോ ഗുരു പറഞ്ഞു കൊടുക്കാണ്, ഇങ്ങനെ ചെയ്തു നോക്ക്. എന്നിട്ട് അവനെ കൊണ്ട് തന്നെ ഉത്തരം പറയിപ്പിക്കുകയാണ്. അതാണ് ഗുരു ശിഷ്യനും തമ്മില്. ഗുരു പറഞ്ഞു കൊടുക്കല്ല ഡയറക്റ്റ്, അത് അവനെ കൊണ്ട് തന്നെ ആൻസർ പറയിപ്പിക്കുകയാണ്. അതാണ് പറഞ്ഞത്. വിനീതമായ അദ്ദേഹത്തോട് ആരോഗ്യ അദ്ദേഹത്തെ സേവിക്കുക, ആത്മസാക്ഷാത്കാരം നേടി അദ്ദേഹം സത്യനിഷ്ഠാവാകുക, നിനക്ക് അറിവ് പകർന്നു നൽകുവാൻ കഴിവുള്ളവനാണ്. സത്യം അറിഞ്ഞവനെ സത്യം പറഞ്ഞു തരാൻ കഴിയുള്ളൂ. അപ്പൊ അവരെ നമ്മള് സമീപിച്ചിരിക്കണം എന്നാ പറയുന്നത്. അടുത്തത് 5. ഭക്തിയോഗം പൂർണ്ണതയിൽ എത്തണമെങ്കിൽ എങ്ങനെ പ്രവർത്തിക്കണം? സമയം കഴിഞ്ഞല്ലേ?
കഴിയുന്നില്ല. ആരെങ്കിലും ലീവ് ചെയ്യണോ? ഓക്കെ, ഇതൊക്കെ തീർത്തുവിടാം നമുക്ക്. തീർക്ക് പ്രഭുജി, ശരി നമുക്ക് ശരി. നാളെ അഞ്ച് പറഞ്ഞോളൂ. അഞ്ചാണ്. ഭക്തിയോഗം പൂർണ്ണതയിൽ എത്തണമെങ്കിൽ എങ്ങനെ പ്രവർത്തിക്കണം? ഭക്തിയോഗം പൂർണ്ണതയിൽ എത്തണമെങ്കിൽ ജീവിതത്തിന്റെ എല്ലാ തുറകളിലും അവൻ നടത്തുന്ന ഭക്തി സേവനം ആധ്യാത്മിക ഗുരുവിന്റെ നിർദ്ദേശാനുസരണമായിരിക്കണം. അപ്പൊ എന്താണ് സിമ്പിൾ ആയിട്ട് പറയുമ്പോൾ അത് അധ്യാത്മിക ഗുരുവിന്റെ നിർദ്ദേശത്തിലായിരിക്കണം പൂർണ്ണത ലഭിക്കണമെങ്കിൽ. ഷോർട്ടായിട്ട് പറയാം, നമ്മൾ പരിപൂർണതയിൽ എത്തണമെങ്കിൽ ഒരു അധ്യാത്മിക ഗുരുവിന്റെ നിർദ്ദേശത്തിലനുസരിച്ചായിരിക്കണം നമ്മളെല്ലാ പ്രവർത്തനങ്ങളും ചെയ്യാൻ. ഓക്കെ, അടുത്തത് ഉത്സാഹം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്ത്? കൃഷ്ണാബോധത്തോടു കൂടി ബുദ്ധിപൂർവം നടത്തുന്ന പ്രയത്നത്തെ ഉത്സാഹം എന്ന് പറയുന്നു. ഇത്ര മതി. അതായത് കൃഷ്ണാബോധത്തോടുകൂടി അതീവ താല്പര്യത്തോടുകൂടി പ്രവർത്തിക്കുന്ന കാര്യത്തെയാണ് ഉത്സാഹം എന്ന് പറയുന്നത്. കൃഷ്ണാബോധം വേണം, താല്പര്യത്തോടുകൂടി പ്രവർത്തിക്കാൻ വേണം, അതിന് ഉത്സാഹം. അടുത്തത് കൃഷ്ണാബോധത്തിൽ ക്ഷമയുടെ പ്രാധാന്യം. കൃഷ്ണാബോധ പ്രവർത്തനങ്ങൾ വിജയകരമായി നിർവഹിക്കുന്നതിന് ക്ഷമയും ആത്മവിശ്വാസവും വേണം. കൃഷ്ണന്റെ സമർപ്പണത്തോടുകൂടി ചെയ്യണം. അതായത് ഒരു ഭഗവാനോട് ഭഗവത് പ്രേമത്തിലേക്ക് കടക്കുമ്പോൾ നമുക്ക് ക്ഷമ ആവശ്യമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, ഒരു കൃത്യമായ കാലയളവിൽ ഭഗവാൻ അനുഗ്രഹം നൽകുമെന്ന് വിശ്വസിച്ച് ക്ഷമയോട് കാത്തിരിക്കണം. നമുക്ക് അനുഗ്രഹം കിട്ടും എന്നുള്ള ഒരു വിശ്വാസം ഉണ്ടാവണം. അപ്പൊ അതിനനുസരിച്ച് നമുക്ക് ക്ഷമ വേണം. നമുക്ക് ഇന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് തന്നെ കിട്ടൂല, അല്ലെങ്കിൽ ഇന്ന് തന്നെ കിട്ടും നമുക്ക് ഒരിക്കലും ചിന്തിക്കരുത്. ഭക്തിയുടെ ബലം നമുക്ക് പെട്ടെന്ന് പ്രതീക്ഷിക്കാൻ പാടില്ല. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഭക്തിയുടെ ഫലം പെട്ടെന്ന് നമ്മൾ പ്രതീക്ഷിക്കരുത്. അങ്ങനെ വിചാരിച്ചിട്ട് ഭക്തിയിലേക്ക് കടക്കരുത്. അതാണ് ക്ഷമ. ഭക്തിയുടെ ഫലം പെട്ടെന്ന് നമുക്ക് ലഭിക്കുമെന്ന് വിചാരിച്ച് നമ്മൾ ഭക്തിയിലേക്ക് കടക്കരുത്. ഓക്കെ, അടുത്തത് ആവശ്യം രക്ഷിബേ കൃഷ്ണ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ത്? കൃഷ്ണൻ തന്നെ നിശ്ചയമായി രക്ഷിക്കുമെന്നും ഭക്തിയുത സേവനം നിർവിഘ്നം വിജയപ്രദമായി നടത്തുന്നതിന് വേണ്ട സഹായം തനിക്ക് നൽകുമെന്നും ഭക്തൻ വിചാരിക്കുന്നു. ഇതാണ് വിശ്വാസം. അങ്ങനെ ഷോർട്ടായിട്ട് എഴുതണമെങ്കിൽ നമുക്ക് ഇങ്ങനെ എഴുതാം: ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്നെ തീർച്ചയായിട്ടും സംരക്ഷിക്കും. ആവശ്യം രക്ഷിബുധ കൃഷ്ണ. ഭഗവാൻ ആവശ്യം വരുമ്പോ എന്നെ രക്ഷിച്ചോളൂ. ഭഗവാന് സറണ്ടർ ആയി കഴിഞ്ഞു, പിന്നെ ഭഗവാന്റെ ഡ്യൂട്ടിയാണ് നമ്മളെ രക്ഷിക്കുക എന്നുള്ളത്. ശരണാഗതി, ഇതാണ് ശരണാഗതി. ഇങ്ങനെ എഴുതാ: കൃഷ്ണൻ എന്നെ തീർച്ചയായും രക്ഷിക്കും. ഫിനിഷ്. ഇത്ര മതി. ഷോർട്ടായിട്ട് എഴുതി പോയാൽ മതി, ലോങ് ആയിട്ട് എഴുതണ്ട. ക്വസ്റ്റ്യൻ ആൻസർ എപ്പോഴും എഴുതിയാൽ മതി കേട്ടോ. അടുത്തത് തത്ത കർമ്മ പ്രവർത്തന എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഭക്തിയുത സേവനത്തിന് അനുഗുണങ്ങളായ യമനിയമങ്ങളെ ഉത്സാഹത്തോടും ക്ഷമയോടും ധൈര്യത്തോടും കൂടി ചെയ്തുകൊണ്ടിരിക്കണം എന്നാണ് ഇതിന്റെ അർത്ഥം. ഈ രീതിയിൽ ഭക്തിമാർഗത്തിൽ ഒരാൾക്ക് നിർവിഘ്നമായ പുരോഗതി നേടുവാൻ കഴിയും. അതന്നെ ഷോർട്ടായിട്ട് ചെയ്താ. ഓക്കെ, സോറി, ഇതും കൂടി ഉണ്ടല്ലോ അല്ലേ. ഓക്കെ, അപ്പൊ ഇതില് ഷോർട്ടായിട്ട് എഴുതുമ്പോ ഭക്തിയുത സേവനത്തിൽ മുന്നേറുന്ന നിയമങ്ങൾ പാലിക്കേണ്ടതുണ്ട്. ആ നിയമങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കാം. പ്രഭുജി, യമനിയമങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കാന്ന് എഴുതിയാ പോരെ? യമനിയമങ്ങൾ എന്ന് പറയുമ്പോൾ മുഴുവനായിട്ടില്ല. അപ്പൊ ഇതിന്റെ ഭക്തിയുത സേവനത്തിന് മുന്നേറാനുള്ള നിയമങ്ങൾ എഴുതാം. അപ്പൊ അതിലെല്ലാം വന്നു. സ്പെഷ്യലായിട്ട് നമ്മൾ പറയണ്ട. ഭക്തിയുക്ത സേവനത്തിൽ നിയമങ്ങൾ പാലിക്കേണ്ടതുണ്ട്, അത് പാലിക്കുക. അത് പാലിക്കുക, അത്ര മതി. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് നിർത്താന്ന്. എല്ലാവരും അൺമ്യൂട്ട് ചെയ്തിട്ട് ഒന്ന് ഹരേ കൃഷ്ണ പറയാം. സത്സംഗം ഇല്ലേ പ്രഭുജി? സത്സംഗം സംഘത്തിന് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നവർ അറ്റൻഡ് ചെയ്യാം. 4:30 സത്സംഗം തുടങ്ങും. ഓക്കെ.
ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഗുരുജി ഹരേ പഞ്ചകൽപരൂപച്ച കൃപാസന്ധ്യാപച്ച പതിനാഭാവനേപേ വൈഷ്ണവേപേ നമനന്ദകോടി വൈഷ്ണവ ഭക്തി ഹരേ കൃഷ്ണ. ശരി അപ്പം നമുക്ക് നിർത്താം. അപ്പൊ കയറാവുന്നവര് കയറ് ട്ടാ. ശരി അപ്പം നാളെ കാണാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം.